Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimmirandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhaktivedanta Swami Niti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Desha Tarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Jai Shri Shri Radha Govinda Ji ki Jai. Hare Krishna. അപ്പോൾ അധ്യായം 13 ലാസ്റ്റ് ഭാഗമാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അധ്യായം 13 പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം. ഇത് 6 നമ്മൾ പഠിച്ചു കൊണ്ടുവന്നത്. ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ശരീരത്തെ അറിയുന്നയാൾ. ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ജ്ഞാനം? ശരീരത്തെയും ക്ഷേത്രത്തെയും അറിയുന്ന ജ്ഞാനത്തിന്റെ, അതായത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആരാണ്, ശരീരം എന്താണ്, ജീവാത്മാവ് എന്താണ് എന്നെല്ലാം മനസ്സിലാക്കി ആ ഭഗവാനിലേക്ക് എത്തുന്ന അറിവിനെ ജ്ഞാനം എന്ന് പറയുന്നു. ജ്ഞേയം എന്ന് പറഞ്ഞാൽ അറിയേണ്ടത്. എന്തിനെ കുറിച്ചാണോ നമുക്ക് അറിയേണ്ടതായിട്ടുള്ളത് അതാണ് ജ്ഞേയം. അതിനെ കുറിച്ചാണ് ഇനിയും അതും പറഞ്ഞു കഴിഞ്ഞു ഭഗവാൻ. ഇനി പ്രകൃതിയെയും പുരുഷനെയും കുറിച്ചാണ് ഭഗവാൻ വിവരിക്കുന്നത്. 19ാമത്തെ ശ്ലോകങ്ങൾ വരെ അറിയേണ്ടതായിട്ടുള്ളത് ജ്ഞേയം, അതിനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തന്നു. പരമാത്മാവിനെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച് ഭഗവാൻ ഉപദേശിച്ചു തന്നു. ഇനി 1ഉം 2ഉം ചോദ്യങ്ങൾ. പ്രകൃതി എന്നാൽ എന്താണ്, പുരുഷൻ എന്നാൽ എന്താണ്? ആ പ്രകൃതി, പുരുഷൻ, പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധം. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ ഈ പുസ്തകത്തിൽ വായിച്ചത് മാത്രം പോരാ, ഇതിനെക്കുറിച്ച് നമുക്ക് ശരിയായിട്ടുള്ള അറിവ്, ആ ഒരു വിവേചന ബുദ്ധിയോടുകൂടി കാണാനുള്ള കഴിവ്, അത് അവസാനത്തെ 4 ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നു. ജ്ഞാനചക്ഷുഷ, അറിവിന്റെ ദർശനം. ഈ ജ്ഞാനം കരസ്ഥമാക്കുന്നവർക്ക് മാത്രമേ, അതായത് പ്രകൃതി, പുരുഷൻ, പിന്നീട് ഭഗവാൻ, ഇവ 3ഉം തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. പ്രകൃതിയിൽ ജീവാത്മാക്കൾ എങ്ങനെ ജനിച്ചു വരുന്നു, എങ്ങനെ പ്രത്യേക ശരീരം ലഭിക്കുന്നു, ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം എന്താണ്, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഒരാൾക്ക് സുഖ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നതിന്റെ കാരണം എന്താണ്, ഇതെല്ലാം തന്നെ നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഈ ജ്ഞാനചക്ഷുഷ അതിന്റെ ആവശ്യമുണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞു. ജ്ഞാനചക്ഷുഷ എന്ന് പറഞ്ഞാൽ അറിവോടുകൂടി നമ്മൾ വീക്ഷിക്കേണ്ട, നമ്മുടെ വീക്ഷണ കോൺ എങ്ങനെയായിരിക്കണം. അപ്പൊ നമുക്കൊരു സംഭവം ഉണ്ടാകുമ്പോൾ, അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു സ്കൂഡ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മുടെ ആരുടെയെങ്കിലും ഒരു ബന്ധു വളരെ ആരോഗ്യത്തോടു കൂടി, നല്ല സ്വഭാവത്തോടു കൂടി, നല്ല ഐശ്വര്യത്തോടു കൂടി ജീവിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ദിവസം അയാൾക്ക് എന്തെങ്കിലും അസുഖം വന്ന് അയാൾ കിടപ്പിലായി എന്ന് വിചാരിക്കൂ. നമ്മൾ എന്ത് ചെയ്യും? ഓരോരുത്തരും കാണാൻ വന്നവര് എന്തെങ്കിലുമൊക്കെ പറയും. എന്തോ അയാളുടെ ജീവിത രീതി തെറ്റായിരുന്നു എന്ന് പറയും, അല്ലെങ്കിൽ ഡോക്ടർമാരുടെ കുഴപ്പമാണ് എന്ന് പറയും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പറയും. അല്ലാതെ പക്ഷേ ശരിയായ അറിവോടുകൂടി നമ്മൾ കാണുകയാണെങ്കിൽ, നമ്മുടെ വീക്ഷണ കോൺ ശരിയാണെങ്കിൽ, ആധ്യാത്മികമായിട്ടുള്ള ആ ഒരു വീക്ഷണ കോണിലൂടെ നമ്മൾ കാണുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, ഇത്രയും നാൾ നല്ല പുണ്യകർമ്മത്തിന്റെ ഫലം അനുഭവിച്ചു കൊണ്ടുവരികയായിരുന്നു. ആ പുണ്യകർമ്മത്തിന്റെ ഫലത്തിന്റെ സമയം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ എപ്പോഴോ ചെയ്ത ഒരു പാപകർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. ഒരേ ഒരു പ്രതിവിധി, ആ കർമ്മഫലം അനുഭവിക്കാതിരിക്കാനുള്ള ഒരേ ഒരു പ്രതിവിധി ഭഗവാന്റെ കീർത്തനം, ഹരിനാമ കീർത്തനം. ഒന്ന് മാത്രമേ കർമ്മഫലം നമ്മളെ ബാധിക്കാതിരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള വീക്ഷണകോൺ, ശരിയായ വീക്ഷണകോണിനെ കുറിച്ച് ആധ്യാത്മിക തലത്തിലൂടെ
ഭൗതികമായിട്ടുള്ളതിനെ എല്ലാം തന്നെ, എല്ലാ സംഭവങ്ങളും, എല്ലാ ജനങ്ങളെയും സമഭാവനയോടുകൂടി കാണുക എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ ജീവജാലങ്ങളെയും സമഭാവനയോടുകൂടി കാണുന്നു എന്ന് പറയുമ്പോൾ അത് ഭൗതികതയിൽ നിന്നും ഉയർന്ന ആധ്യാത്മിക തലത്തിലൂടെ, ആധ്യാത്മികമായിട്ടുള്ള വീക്ഷണത്തിലൂടെ നമ്മൾ കാണുകയാണ് എല്ലാവരെയും. എല്ലാവരും ഭഗവതംശമായ ജീവാത്മാക്കളാണ്. ശരീരം ഭൗതികമാണ്, പക്ഷെ അതിനുള്ളിൽ ജീവാത്മാവുണ്ട്. ശരീരങ്ങൾ വ്യത്യസ്തമാണ്, പക്ഷെ അതിനുള്ളിലുള്ള ജീവാത്മാക്കൾ എല്ലാം തന്നെ ഭഗവാന്റെ അംശമാണ് എന്നുള്ള വീക്ഷണകോൺ അത് ശരിയായിട്ടുള്ള അറിവിലൂടെ, ആധ്യാത്മിക ജ്ഞാനത്തിലൂടെ മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ശരിയായിട്ടുള്ള ആ അറിവ്, ശരിയായ മാർഗദർശനം, ശരിയായ രീതിയിലൂടെ നമുക്കെല്ലാം നോക്കിക്കാണാനുള്ള കഴിവ്, അതെല്ലാം ഈ ആധ്യാത്മിക ജ്ഞാനത്തിലൂടെ മാത്രമേ കരസ്ഥമാക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ശരിയായ അറിവ് ലഭിച്ച ഒരാൾ ഒരിക്കലും ഈ ഭൗതികമായിട്ടുള്ള ഏറ്റക്കുറച്ചിലുകളിൽ ഒരിക്കലും പരിഭ്രാന്തനാകുന്നില്ല. കാരണം അത് ഒരാൾക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ശരീരം ലഭിക്കുന്ന ഇടത്തോളം, ശരീരം ഉള്ളിടത്തോളം കാലം നമുക്കത് അനുഭവിക്കേണ്ടതായിട്ട് വരും എന്ന് അദ്ദേഹത്തിന് അറിയാം. അതാണ് ബുധാഭാവ സമന്വിതാഹ എന്ന് ഭഗവാൻ. ബുധ അതായത് ധീരസ്തത്രന മുഹ്യതി, ധീരഹ, ധീര എന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ള ആ എല്ലാ കാഴ്ചപ്പാടും ഉള്ളയാൾ, ശരിയായിട്ടുള്ള അറിവ് ലഭിച്ചയാൾ. അപ്പോൾ അത് രണ്ടിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. 20 മുതൽ 35 വരെയുള്ള ശ്ലോകങ്ങൾ. ഒന്ന്, പ്രകൃതി, പുരുഷൻ എന്താണ്? പ്രകൃതിയിൽ, ഭൗതിക പ്രകൃതിയിൽ പുരുഷനായിട്ടുള്ള ജീവാത്മാവ്, ജീവാത്മാവിനെയാണ് ഇവിടെ പുരുഷൻ എന്ന് പറയുന്നത്. കാരണം ഭൗതിക പ്രകൃതിയെ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നു, സ്വയം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നു. വാസ്തവത്തിൽ ഭഗവാനാണ് എല്ലാത്തിന്റെയും ആസ്വാദകൻ. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, അഹം ഹി സർവയജ്ഞാനാം ഭോക്താച പ്രഭുരേവച. ഞാനാണ് എല്ലാ യജ്ഞങ്ങൾക്കും ഭോക്താവും പ്രഭു, നാഥനും ഞാനാണ്. അത് മനസ്സിലാക്കാതെ നമ്മൾ പെരുമാറുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമുക്ക് ശരിയായിട്ടുള്ള ഭഗവാന്റെ കൃപ ലഭിക്കുന്നില്ല. അപ്പോൾ അത് മനസ്സിലാക്കാതെ സ്വയം ആസ്വദിക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയെയാണ് പുരുഷൻ എന്ന് പറയുന്നത്. ആ ജീവാത്മാവിനെ പുരുഷൻ എന്ന് പറയുന്നു. അതായത് സ്വയം ആസ്വദിക്കാൻ ശ്രമിക്കുന്നയാൾ. അപ്പോൾ ഭൗതിക പ്രകൃതിയിൽ സ്വയം ആസ്വദിക്കാൻ ശ്രമിക്കുകയാണ് നമ്മൾ ജീവാത്മാക്കൾ എല്ലാവരും. അതിനു വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള ആസ്വാദനത്തിന്റെ ആഗ്രഹം മൂലം പ്രത്യേകമായിട്ടുള്ള ഓരോ ശരീരങ്ങൾ, പ്രത്യേകമായിട്ടുള്ള അതിനനുസരിച്ചുള്ള ഇന്ദ്രിയങ്ങൾ, ഇതെല്ലാം തന്നെ ഭൗതിക പ്രകൃതി നമുക്ക് തരുന്നു. നമുക്ക് ഏതെല്ലാം വിധത്തിൽ ആസ്വദിക്കണം, എല്ലാം അനുഭവിക്കണം എന്നുള്ള ആഗ്രഹമുണ്ടോ അതിനനുസരിച്ചുള്ള ഇന്ദ്രിയങ്ങൾ നമുക്ക് ലഭിക്കുന്നു. പക്ഷേ ഓരോ ശരീരവും സുഖദുഃഖങ്ങളാൽ മിശ്രിതമാണ് എന്ന് മനസ്സിലാക്കുന്നില്ല നമ്മൾ. പ്രത്യേക ശരീരത്തിൽ എനിക്ക് കൂടുതൽ സുഖം ആസ്വദിക്കാം എന്ന് വിചാരിക്കുമ്പോൾ ആ ശരീരത്തിനും കുറച്ച് കുറവുകൾ ഉണ്ടായിരിക്കും. കാരണം പ്രകൃതിയിൽ ഒന്നും തന്നെ ശാശ്വതമല്ല, ഒന്നും തന്നെ ശരിയായിട്ടുള്ളതില്ല. അപ്പോൾ എല്ലാ ശരീരത്തിനും കുറവും കുറ്റങ്ങളും എല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ ശരീരത്തിലും നമ്മൾ ആ ശരീരത്തിന്റെ കുറവുകളെല്ലാം അനുഭവിച്ച, സുഖദുഃഖങ്ങൾ അനുഭവിച്ചിട്ട് ജീവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതെങ്ങനെയാണ് ഒരു ജീവാത്മാവ് എങ്ങനെ ഒരു ഭൗതിക ശരീരം ലഭിച്ച് ഈ കർമ്മഫലങ്ങൾ അനുഭവിക്കുന്നു? ഇതിനെ കുറിച്ചെല്ലാം ഇനി അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുകയാണ്. അപ്പോൾ പരമാത്മാവിനെ കുറിച്ച് ഭഗവാൻ അറിയേണ്ടത് ആരെയാണ്? പരമാത്മാവിനെ. പരമാത്മാവ് അവിഭാജ്യനാണ്, പരമാത്മാവ് ഏകനാണ്. എന്നാലും അദ്ദേഹം എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും എല്ലാം ചെയ്യുന്നു. അദ്ദേഹമാണ് സർവ്വ ജ്യോതിസ്സുകളുടെയും സ്രോതസ്. എല്ലാ ജ്യോതിസ്സുകളുടെയും പ്രകാശത്തിന്റെയും എല്ലാം സ്രോതസ്. അതായത് അഗ്നിയുടേതാകട്ടെ, സൂര്യന്റേതാകട്ടെ, ചന്ദ്രന്റേതാകട്ടെ, എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം ആ ഭഗവാനാണ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നു. പദാർത്ഥനിഷ്ഠമാണ് ഈ ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതിയിൽ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതാണ് ഇവിടെ ഉള്ളതെല്ലാം. അങ്ങനെയുള്ള ആ തമസിനെ, അന്ധകാരത്തിനെ അതിക്രമിച്ച് ആധ്യാത്മിക തലത്തിൽ നിൽക്കുന്നതാണ് ഭഗവാൻ, പരമാത്മാവ്. അവ്യക്തമായിട്ടുള്ളത്, നമ്മുടെ ഇന്ദ്രിയങ്ങളാൽ നമുക്ക് അനുഭവിക്കാൻ അല്ലെങ്കിൽ അറിയുവാൻ വിഷമമായിട്ടുള്ളത്
അവിടുന്ന് തന്നെ അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമ പുരുഷനാണ്. അടുത്ത സെക്ഷനാണ് 19. ഇതി ക്ഷേത്രം തഥാ ജ്ഞാനം ജ്ഞേയം ചോക്തം സമാസതഃ അദ്ഭക്തയേതദ്വിജ്ഞായ മദ്ഭാവായോപപദ്യതേ. കർമ്മക്ഷേത്രം അതായത് ശരീരം, ജ്ഞാനം, ജ്ഞേയം എന്നിവയെ പറ്റി ഞാൻ സംക്ഷിപ്തമായി വിവരിച്ചു കഴിഞ്ഞു. എന്റെ ഭക്തന്മാർക്ക് മാത്രം ഈ വിഷയങ്ങൾ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാൻ കഴിയും. കാരണം ഇതെല്ലാം തന്നെ വളരെ ആധ്യാത്മികമായിട്ടുള്ള, പൂർണ്ണമായിട്ടും ആധ്യാത്മികമായിട്ടുള്ള അറിവാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഭഗവാന്റെ ഭക്തന്മാരാകണം. എന്ന് പറഞ്ഞാൽ ആ ഭഗവാന് സേവിച്ച് നമ്മൾ മുന്നിലേക്ക് വരുന്നതോടുകൂടി നമ്മുടെ അന്ധകാരമെല്ലാം നീങ്ങി, അജ്ഞാനമെല്ലാം നീങ്ങി ഈ അറിവ്, ഭഗവാന്റെ ഉപദേശങ്ങളെ നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് ഭക്തന്മാർക്ക് മാത്രം ഈ വിഷയം മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്ന്. അപ്പോൾ ആധ്യാത്മികമായിട്ടുള്ള അറിവായതുകൊണ്ട് അത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് കുറച്ച് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാക്കേണ്ടതാണ്. ഭൗതിക ബോധമാണ് സാമാന്യേന നമ്മെ നയിക്കുന്നത്. എങ്കിലും കൃഷ്ണന്റെ പ്രവർത്തനങ്ങളിൽ പ്രജ്ഞയെ കേന്ദ്രീകരിക്കുകയും സർവവും കൃഷ്ണൻ തന്നെയാണ് എന്ന ബോധം ഉണരുകയും ചെയ്യുമ്പോൾ നമുക്ക് യഥാർത്ഥ ജ്ഞാനം കരസ്ഥമാക്കാൻ സാധിക്കുന്നു എന്നാണ് പ്രഭുപാദ പറയുന്നത്. ഭഗവത് സേവനത്തെ കുറിച്ചുള്ള തികഞ്ഞ അറിവിന്റെ പ്രഥമ ഘട്ടം മാത്രമാണ് ജ്ഞാനം. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ക്ലാസ്സിലാണ് മാതാജി. അതെ, മതി മാതാജി. അപ്പോൾ ഭഗവത് സേവനത്തെ കുറിച്ചുള്ള തികഞ്ഞ അറിവിന്റെ പ്രഥമ ഘട്ടം മാത്രമാണ് ജ്ഞാനം. അതായത് ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ചുള്ള, അതിനെക്കുറിച്ചെല്ലാം മനസ്സിലാക്കി തുടങ്ങുമ്പോഴാണ് നമ്മൾ ഭഗവാന്റെ സേവനങ്ങൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ജ്ഞാനം എന്നുള്ളത് ഭഗവാൻ ഇപ്പോൾ പറഞ്ഞു തരുന്നത് എല്ലാം തന്നെ അടിത്തറയാണ്. നമ്മൾ ആധ്യാത്മികതയെ കുറിച്ചുള്ള അടിത്തറ, ഒരു ബേസ് മാത്രമേ ആകുന്നുള്ളൂ. അപ്പോൾ ജ്ഞാനം എന്നുള്ളത്, ഈ ജ്ഞാനം കരസ്ഥമാക്കി വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ യഥാർത്ഥ ജീവിതത്തെ കുറിച്ചുള്ള ഒരു പിക്ചർ ലഭിക്കുന്നത്. എന്താണ് ജീവിതം? മനുഷ്യ ശരീരം കൊണ്ട് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഭൗതിക പ്രകൃതി എന്നാൽ എന്താണ്? പ്രകൃതിയിലെ വൈവിധ്യങ്ങളെല്ലാം എങ്ങനെ ഉണ്ടാകുന്നു? ഇതെല്ലാമാണ് ബേസിക് ആയിട്ടുള്ള ഒരറിവ്, അല്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ടുള്ള ഒരറിവ്. എന്ത്? ആധ്യാത്മികമായിട്ടുള്ള അറിവ്. ഈ അറിവ് കരസ്ഥമാക്കുന്നതിലൂടെ നമ്മൾ ഭഗവാനെ ആരാധിക്കാനും ഭഗവാന്റെ സേവകൾ ചെയ്യാനും പിന്നീട് ഇതിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടി, കാരണം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ നിന്നുള്ള മുക്തിക്ക് ഇതാണ്, ഈ ജ്ഞാനം വളരെ അത്യാവശ്യമാണ് എന്ന്. ആ ജ്ഞാനം കരസ്ഥമാക്കി, അറിവ് കരസ്ഥമാക്കി, ഇത് ശരിയാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ഭഗവാന്റെ സേവനം ആരംഭിക്കുന്നു. അതാണ് ബേസിക് ആയിട്ടുള്ള അറിവ്. അതായത് ഭഗവാന്റെ സേവനത്തെ കുറിച്ചുള്ള അറിവ്. അതെന്തിന് നമ്മൾ ചെയ്യണം? പ്രാഥമിക ഘട്ടം മാത്രമാണ്. കാരണം ഭക്തി എന്നുള്ളത് അത് വളരെ സമുദ്രം പോലെ പരന്നു കിടക്കുകയാണ്. പരിശുദ്ധനാകണമെങ്കിൽ നമ്മൾ എന്തെല്ലാം ചെയ്യണമെന്ന് ലെവൽ 3 നമ്മൾ പഠിക്കുന്നു. ലെവൽ 2 ഇപ്പോൾ ബേസിക് സ്റ്റഡി മാത്രമാണ്. ഇതൊരു അടിത്തറ മാത്രമേ ആകുന്നുള്ളൂ ഭക്തിക്ക്. ഭക്തിക്കുള്ള അടിത്തറയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ജ്ഞാനം കരസ്ഥമാക്കുന്നത്. അപ്പോൾ ഭഗവത്ഗീത ഒരു ബേസിക് സ്റ്റഡിയാണ്. അതിലും ഉയർന്നതാണ് ഭാഗവത്. അതിലും ഉയർന്നതാണ് നമ്മൾ ലെവൽ 3 പഠിക്കുന്നു. ഭക്തിരസാമൃത സിന്ധു മുതലായിട്ടുള്ളവയെല്ലാം തന്നെ. ഭക്തിരസാമൃത സിന്ധു നമ്മൾ പഠിക്കുന്നതോടുകൂടി ഭക്തിയെ കുറിച്ചുള്ള ശരിയായ ജ്ഞാനം, ശരിയായ തോതിൽ നമ്മൾ എങ്ങനെ ഭക്തിയുത സേവനം ചെയ്യണം എന്നെല്ലാം ഭക്തിരസാമൃത സിന്ധുവിൽ നമ്മൾ പഠിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം ഉള്ള ഒരു ബേസിക് സ്റ്റഡിയാണ് ഈ ഭഗവത്ഗീത, ഈ ജ്ഞാനം എന്നാണ് ഇവിടെ പ്രഭുപാദ പറയുന്നത്. ജ്ഞാനം എന്നാൽ കൃഷ്ണാവബോധത്തിൽ സ്വയം മനസ്സിലാക്കുകയും എല്ലാറ്റിലും കൃഷ്ണനെ സാക്ഷാത്കരിക്കുകയും ചെയ്യുക എന്നതാണ്. ജ്ഞാനം എന്നത് ഭക്തിയുത സേവനത്തെ പൂർണ്ണമായി മനസ്സിലാക്കുന്നതിനുള്ള പ്രാഥമിക ഘട്ടമല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ് പ്രഭുപാദ പറയുന്നത്. വിജ്ഞാനം എന്ന് പറഞ്ഞാലോ, അറിയുന്നവൻ അറിയേണ്ടത്, അറിയുന്ന പ്രക്രിയ, ആ പ്രക്രിയകളെ കുറിച്ചുള്ള,
ഭഗവാനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവാനാണ് എല്ലാം അറിയുന്നവൻ. ഭഗവാനെ കുറിച്ച് നമ്മൾ അറിയണം. ആ ഭഗവാനെ അറിയുന്ന പ്രക്രിയകൾ, ആ ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള ജ്ഞാനം നമുക്ക് ഈ ജ്ഞാനത്തിലൂടെ, അറിവ് നമുക്ക് ജ്ഞാനത്തിലൂടെ ലഭിക്കുന്നു. ആ പ്രക്രിയകൾ എങ്ങനെ സാക്ഷാത്കരിക്കണം എന്നുള്ളതാണ് വിജ്ഞാനമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഭക്തന്മാർക്ക് ഇത് പൂർണ്ണമായി മനസ്സിലാക്കുന്നു. കാരണം ഭക്തന്മാർ ഭഗവാന്റെ ഉപദേശങ്ങളെ അതേപടി അനുസരിക്കുക വഴി ഇതെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ക്ഷേത്രം എന്നാൽ ശരീരം, ക്ഷേത്രജ്ഞൻ ശരീരത്തെ അറിയുന്നവൻ, ജീവാത്മാവ് പരമാത്മാവ്. ജ്ഞാനം എന്ന് പറഞ്ഞാൽ ജ്ഞാനവും ജ്ഞാനം സമ്പാദിക്കുന്ന പ്രക്രിയയും, ഭഗവാനെ കുറിച്ചുള്ള അറിവും ആ അറിവ് സമ്പാദിക്കുന്ന വഴികൾ എന്തൊക്കെ, അതും. ജ്ഞേയം എന്നാൽ അറിയപ്പെടേണ്ടത്. അപ്പോൾ ഭക്തന്മാർക്ക് ഇത് പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ജീവാത്മാവും പരമാത്മാവിനെയുമാണ് അറിയേണ്ടത് എന്ന് 13 മുതൽ 18 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ പറഞ്ഞ് ഉപസംഹരിക്കുകയാണ്. അറിയപ്പെടേണ്ട പരമമായ വസ്തുവാണ് പരമാത്മാവ്. ഇനി 20 മുതൽ 26 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ പ്രകൃതി, പുരുഷൻ, പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധം ഇവയെ കുറിച്ചാണ് ഇനി പഠിക്കാൻ പോകുന്നത്. പ്രകൃതിം പുരുഷം ചൈവ വിദ്യനാദി ഉഭാവപി വികാരാംശ ഗുണാംശൈവ വിദ്ധി പ്രകൃതി സംഭവാൻ. ഭഗവാൻ കൃഷ്ണൻ പ്രകൃതി, പുരുഷൻ, പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധം എന്നിവ വിശദീകരിക്കുന്നു. ഭൗതിക പ്രകൃതിയും ജീവജാലവും അനാദികളാണ്. ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചവയാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. അപ്പോൾ പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ് എന്ന് പറഞ്ഞാൽ ആ ഭഗവാന്റെ സൃഷ്ടി ആരംഭിക്കുമ്പോൾ മുതൽക്ക് തന്നെ ഭൗതിക പ്രകൃതി ഇടയ്ക്ക് അവ്യക്തവും വ്യക്തവുമായിട്ട് മാറിക്കൊണ്ടേയിരിക്കുന്നു. ഭൗതിക പ്രകൃതി വ്യക്തം എന്ന് പറയുമ്പോൾ സൃഷ്ടി ആരംഭിക്കുമ്പോൾ ഭൗതിക പ്രകൃതി ഉത്ഭവിക്കുന്നു. അവ്യക്തം എന്നുള്ള ദിശയിൽ ഭൗതിക പ്രകൃതി അതിന്റെ മൂലകങ്ങളെല്ലാം തന്നെ വിഘടിച്ച് അവ്യക്തമായ അവസ്ഥയിലേക്ക് ആക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നീട് സൃഷ്ടി ആരംഭിക്കുമ്പോൾ ഈ 24 മൂലകങ്ങളും ഒന്നു ചേർന്ന് ഭൗതിക പ്രകൃതി നമ്മൾ ജീവാത്മാക്കൾക്ക് ഇവിടെ പ്രവർത്തിക്കാനുള്ള ഒരു ക്ഷേത്രമായിട്ട് മാറുന്നു. പക്ഷെ എങ്കിലും ഭഗവാൻ പറയുന്നു ജീവാത്മാക്കളും ഭൗതിക പ്രകൃതിയും അനാദികാലം മുതൽക്കേ ഉണ്ട്. കൂടാതെ ഈ ത്രിഗുണങ്ങളും നമുക്ക് ഓരോ ജീവാത്മാവിനും ലഭിക്കുന്ന പ്രത്യേക ശരീരങ്ങളും ഭൗതിക പ്രകൃതിയിൽ നിന്ന് തന്നെ ഉത്ഭവിച്ചവയാണ്. അപ്പോൾ പക്ഷെ നമ്മൾ ജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചവരല്ല. നമ്മൾ ഭഗവത് അംശമായതുകൊണ്ട് അവ്യക്തമായ അവസ്ഥയിൽ നമ്മൾ ഭഗവാന്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കപ്പെടുന്നു. ഗർഭോദകശായ വിഷ്ണുവിന്റെ ശരീരത്തിലേക്ക് നമ്മൾ പ്രവേശിപ്പിക്കപ്പെടുന്നു. പിന്നീട് ഭൗതിക പ്രകൃതിയുടെ ഘടന വഴിക്ക് ഭഗവാന്റെ കടാക്ഷത്താൽ നമ്മൾ ജീവാത്മാക്കളെല്ലാം തന്നെ ഭൗതിക പ്രകൃതിയിൽ പ്രത്യേക ശരീരമെടുത്ത് പ്രവർത്തിക്കാൻ തയ്യാറാകുകയാണ്. അപ്പോൾ ഭൗതിക പ്രകൃതിയുടെ ഒരു ഘടകമല്ല നമ്മൾ ജീവാത്മാക്കൾ. കാരണം ഭൗതിക പ്രകൃതി എന്നുള്ളതെല്ലാം തന്നെ 24 മൂലകങ്ങൾ അടങ്ങുന്ന സ്ഥൂല ശരീരം എന്നുള്ളത് ജഡവസ്തുവാണ്. എന്നാൽ ജീവാത്മാവ് സനാതനനാണ്, ജീവാത്മാവ് ശാശ്വതനാണ്. അത് ഭഗവത് അംശമാണ്, ഭൗതിക പ്രകൃതിയുടെ അംശമല്ല. പക്ഷേ നമ്മുടെ ശരീരം, നമുക്ക് ഓരോ ജീവാത്മാവിന് ലഭിക്കുന്ന പ്രത്യേക ശരീരങ്ങളും ഈ ത്രിഗുണങ്ങളും ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നങ്ങളാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശരീരങ്ങളെല്ലാം തന്നെ ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നങ്ങളാണ്. നമ്മൾക്ക് പ്രവർത്തിക്കാൻ വേണ്ടി ലഭിക്കുന്ന 3 ഗുണങ്ങൾ സത്വം, രജസ്, തമസ്, അവയും പ്രകൃതിയുടെ ഉൽപ്പന്നങ്ങളാണ്. അങ്ങനെ അപ്പോൾ ജീവാത്മാവ്, ഭഗവതംശമായ ജീവാത്മാവ്, ഭൗതിക പ്രകൃതിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഒരു ശരീരം, ആ ശരീരത്തിന് പ്രവർത്തിക്കാനുള്ള ത്രിഗുണങ്ങൾ, ഇവയെല്ലാം ചേർന്ന് ഈ പ്രകൃതിയിൽ പ്രത്യേകമായിട്ടുള്ള നമ്മൾ കർമ്മങ്ങളെല്ലാം ഉണ്ടാക്കുന്നു. അപ്പോൾ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് കാര്യകാരണ കർത്തൃത്വേ ഹേതുഹു പ്രകൃതിരുച്യതേ പുരുഷഃ സുഖ ദുഃഖാനാം ഭോക്തൃത്വേ ഹേതുരുച്യതേ. ഭൗതികങ്ങളായ എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു പ്രകൃതിയാണെന്നും ഈ ലോകത്തിൽ വിവിധ സുഖ ദുഃഖങ്ങൾക്ക് ഹേതു ജീവസത്തയാണ് എന്നും പറയപ്പെടുന്നു.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയിൽ ഉണ്ടാകുന്ന എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു ഭൗതിക പ്രകൃതിയാണ്. പക്ഷേ ഈ ശരീരം, ഭൗതിക പ്രകൃതിയിൽ നമ്മൾ കാണപ്പെടുന്ന ഓരോ ശരീരവും അനുഭവിക്കുന്ന സുഖ ദുഃഖങ്ങൾക്ക് കാരണം ആരാണ്? ആ ജീവാത്മാവ് തന്നെയാണ്, ജീവസത്തയാണ് എന്ന്. കാരണം നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് ശരീരം പ്രവർത്തിക്കുമ്പോൾ അത് കർമ്മഫലമായിട്ട് മാറുന്നു. ആ കർമ്മഫലത്തിന്റെ ഉപോത്പന്നങ്ങളായിട്ട് അടുത്ത ജന്മങ്ങളിൽ സുഖ ദുഃഖങ്ങൾ നമ്മൾ അനുഭവിക്കുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജീവികൾക്ക് ദേഹേന്ദ്രിയാദികളിലുള്ള വൈവിധ്യത്തിന് കാരണം ഭൗതിക പ്രകൃതിയാണ്. അതായത് ഈ പ്രകൃതിയിൽ പല വിധത്തിലുള്ള വൈവിധ്യമാർന്ന രൂപങ്ങൾ, ശരീരങ്ങൾ കാണപ്പെടുന്നതിന് കാരണം ഭൗതിക പ്രകൃതിയാണ്, അല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഓരോ തരത്തിലുള്ള ശരീരത്തിൽ ജീവിക്കണമെന്ന് നിശ്ചയിക്കുന്ന ജീവാത്മാവിന്റെ വ്യത്യസ്ത ഭോഗക്രിയകളിൽ നിന്ന് അവ ഉടൽക്കൊള്ളുന്നു. ഈ ശരീരങ്ങൾ ജീവാത്മാവിന് ആഗ്രഹമുണ്ടാകുകയാണ് പല വിധത്തിലും എൻജോയ് ചെയ്യണമെന്ന്. അപ്പോൾ അങ്ങനെ ഓരോ വിധത്തിലും എൻജോയ് ചെയ്യാൻ തക്കവണ്ണമുള്ള ഓരോ ശരീരം ആ ജീവാത്മാവിന് ഓരോ ജന്മത്തിലും ലഭിക്കുകയാണ്. വിവിധ ശരീരങ്ങളിൽ ഇരുന്നു കൊണ്ട് നാനാവിധങ്ങളായ സുഖ ദുഃഖങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഓരോ ശരീരത്തിലും പ്രവേശിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ മറ്റുള്ള ശരീരങ്ങൾ കാണുമ്പോൾ ആ ശരീരത്തിൽ ആണെങ്കിൽ അവർക്ക് ദുഃഖമേ ഇല്ല. ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് വലിയ വലിയ വീടുകളിലെല്ലാം തന്നെ വളരെ അൽശേഷ്യൻ നായകൾ, പല വെറൈറ്റി നായകൾ ഉണ്ടാകുന്നു, പൂച്ചകൾ ഉണ്ടാകുന്നു. അപ്പോൾ സാധാരണക്കാരനായ ഒരാൾ കാണുമ്പോൾ എന്ത് രാജകീയമായിട്ടാണ് ആ വീട്ടിൽ ആ നായ്ക്കളും പൂച്ചകളും എല്ലാം താമസിക്കുന്നത്. അവർക്കൊന്നും അറിയേണ്ട, സമയാസമയത്ത് അവർക്ക് ആഹാരം ലഭിക്കുന്നു. ബാക്കിയുള്ള സമയം മുഴുവൻ അവർക്ക് കിടന്നുറങ്ങാം. നമ്മളെ പോലെ എന്തെങ്കിലും അറിയാനുണ്ടോ? ഒന്നും അറിയാനില്ല അവർക്ക് എന്നെല്ലാം വിചാരിക്കുന്നു. അങ്ങനെ ഒരു ജന്മം കിട്ടണം, രാജകീയമായിട്ടുള്ള പദവിയാണ് അവർക്ക് എന്നെല്ലാം നമ്മൾ വിചാരിക്കും. പക്ഷേ ഓരോ ശരീരത്തിലും നമ്മൾ പറയുകയാണെങ്കിൽ എല്ലാം ഭൗതികമായതുകൊണ്ട് ഈ സുഖ ദുഃഖങ്ങൾ ഓരോ ശരീരത്തിലും ഉണ്ടാകും. നമുക്കറിയില്ല ആ നായ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട്. അതിനെ എപ്പോഴും കെട്ടിയിടുകയും അവരുടെ യജമാനൻ പറയുന്ന മാതിരി ഓരോന്നും ചിട്ടപ്രകാരം അനുസരിക്കുകയും എന്തെല്ലാം ചെയ്യേണ്ടി വരുന്നു, എന്തെല്ലാം ദുഃഖങ്ങൾ അനുഭവിക്കുന്നു നമുക്കറിഞ്ഞുകൂടാ. അത് ആ ജീവാത്മാവിന് മാത്രമേ ഗ്രഹിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പുറമേ നിന്ന് നോക്കുമ്പോൾ എല്ലാവരും നമ്മൾ ഒഴിച്ച് മറ്റുള്ളവരെല്ലാവരും സുഖത്തോടെ ജീവിക്കുന്നു എന്നാണ് ഓരോരുത്തരും കരുതുന്നത്. പക്ഷെ ഓരോരുത്തരും പല വിധത്തിലുള്ള സുഖ ദുഃഖങ്ങൾ അനുഭവിക്കുന്നു. കാരണം ഓരോരുത്തരുടെയും കർമ്മഫലം. അപ്പോൾ ഇതുപോലെ നമ്മുടെ ആഗ്രഹം അനുസരിച്ച് നമുക്ക് പല ശരീരങ്ങൾ ലഭിക്കുന്നു. ആ ശരീരത്തിൽ നമ്മൾ പല വിധത്തിലുള്ള സുഖ ദുഃഖങ്ങൾ അനുഭവിക്കുന്നു. ഈ ഭൗതിക സുഖ ദുഃഖങ്ങൾക്ക് കാരണം ശരീരമാണ്, ആത്മാവല്ല ഈ ദുഃഖങ്ങൾക്ക് കാരണം. പക്ഷേ ആത്മാവ് ശരീരബോധത്തിലായതുകൊണ്ട് ശരീരം അനുഭവിക്കുന്ന എല്ലാ സുഖദുഃഖങ്ങളും താൻ അനുഭവിക്കുന്നു എന്നുള്ള ആ ഒരു അവബോധത്തിലാണ് ജീവാത്മാവ്. വാസ്തവത്തിൽ ശരീരമാണ് കർമ്മം ചെയ്യുന്നത്. ശരീരത്തിനാണ് ഈ സുഖദുഃഖങ്ങളെല്ലാം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. കാരണം ഈ ഇന്ദ്രിയങ്ങളാണ് അറിയുന്നത്. നമുക്കൊരു വേദന വന്നു കഴിഞ്ഞാൽ അറിയുന്നത് ഇന്ദ്രിയങ്ങളാണ്. പക്ഷേ ജീവാത്മാവ് ശരീരബോധത്തിലായതുകൊണ്ടാണ് ജീവാത്മാവിന്, അല്ലെങ്കിൽ എനിക്ക് വേദനയെടുക്കുന്നു എന്ന് തോന്നുന്നത്, എനിക്ക് എന്തെങ്കിലും അസുഖം വരുമ്പോൾ ഞാൻ ഫീൽ ആകുന്നതിന്റെ കാരണം ഞാൻ ശരീരബോധത്തിലായതുകൊണ്ടാണ്. വാസ്തവത്തിൽ ശരീരത്തിനാണ് ഇതെല്ലാം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. ശരീരമാണ് കർമ്മങ്ങളെല്ലാം തന്നെ ചെയ്യുന്നത്. ജീവാത്മാവിന്റെ സ്വാഭാവിക അവസ്ഥയിൽ അതിന് ആനന്ദം അനുഭവിക്കാം എന്നതിന് സംശയമില്ല. അതുകൊണ്ട് അതാണ് അതിന്റെ യഥാർത്ഥ അവസ്ഥ. ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ആഗ്രഹിച്ചത് കൊണ്ടാണ് ജീവാത്മാക്കൾ ഭൗതിക ലോകത്തിൽ വരുന്നത്. ആധ്യാത്മിക ലോകത്തിൽ അങ്ങനെയൊന്നുമില്ല. ആധ്യാത്മിക ലോകത്തിൽ എല്ലാം തന്നെ പരിശുദ്ധമാണ്. ആരും ആരെയും കീഴടക്കാൻ നോക്കുന്നില്ല. പക്ഷെ ഭൗതിക പ്രകൃതിയിൽ സ്വയം ആസ്വദിക്കണം, അതിനു വേണ്ടിയിട്ട് പലതും കീഴടക്കാൻ, പലതും അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ വരുമ്പോഴാണ് ജീവാത്മാവിന് പ്രത്യേക ശരീരങ്ങളെല്ലാം ലഭിക്കുന്നത്.
ഭൗതിക പ്രപഞ്ചത്തിലാകട്ടെ ശാരീരിക സുഖങ്ങൾക്ക് വേണ്ടി ഏവരും കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ദ്രിയങ്ങൾ മൂലമാണ് ഈ ശരീരം ഉണ്ടായത് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. ആഗ്രഹ നിവൃത്തിക്കുള്ള ഉപകരണങ്ങളാണ് ഇന്ദ്രിയങ്ങൾ. ശരീരവും അതിന്റെ ഉപകരണങ്ങളായ ഇന്ദ്രിയങ്ങളും ഭൗതിക പ്രകൃതിയുടെ ഉപഹാരങ്ങളാണ്. തന്റെ ആഗ്രഹങ്ങളും ഭൂതകാല കർമ്മങ്ങളും അനുസരിച്ച് അനുഗ്രഹീതങ്ങളോ ശബ്ദങ്ങളോ ആയ പരിതസ്ഥിതികൾ ജീവാത്മാവിന് ലഭിക്കുന്നു. അപ്പോൾ ഓരോ ജീവാത്മാവിന്റെയും പല വിധത്തിൽ പല സുഖങ്ങളും അനുഭവിക്കണമെന്നുള്ള ആഗ്രഹം, അതുകൂടാതെ മുൻ ജന്മത്തിലെ കർമ്മഫലം, ഇതെല്ലാം ചേർത്തിട്ട് അനുഗ്രഹീതങ്ങളോ ശബ്ദങ്ങളോ, അതായത് പുണ്യകർമ്മം ചെയ്യാൻ സാധിക്കുന്നതോ അല്ല പാപകർമ്മത്തിന്റെ ഫലമായിട്ടുള്ളതോ ആയിട്ടുള്ള ശരീരങ്ങൾ ഓരോ ജീവാത്മാവിനും ലഭിക്കുകയാണ് ചെയ്യുന്നത്. ശരീരം ഭൗതികമാകയാൽ ഒരു പ്രത്യേക തരം ശരീരം സ്വീകരിച്ച ശേഷം ജീവൻ പ്രകൃതിക്ക് അധീനനായിത്തീരുന്നു. അപ്പോൾ ജീവാത്മാവ് ഭൗതിക പ്രകൃതിയേക്കാൾ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ആത്മാവാണെങ്കിലും ഒരു പ്രത്യേക ശരീരം ലഭിക്കുന്നതോടുകൂടി ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളും നിബന്ധനകളും എല്ലാം അനുസരിച്ച് മാത്രം പ്രവർത്തിക്കാൻ സാധിക്കുന്ന പ്രകൃതിക്ക് അധീനമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് ജീവാത്മാവ് വരികയാണ്. പുരുഷ പ്രകൃതി സ്ഥോഹി ഭുങ്ക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസംഗോസ്യ സദസതിയോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണ് ഇത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അങ്ങനെ പ്രകൃതിയുമായിട്ട് സമ്പർക്കം വരുന്നതോടുകൂടി ആ ജീവാത്മാവ് തന്നെ തന്നെ മറന്നു പോകുന്നു. താൻ ആരാണ്, തന്റെ യഥാർത്ഥ സ്വരൂപം എന്താണ്, എല്ലാം മറന്നു പോകുന്നു. തനിക്ക് ലഭിക്കുന്ന ശരീരമാണ് ഞാൻ എന്നുള്ള അവബോധത്തിലേക്ക് മാറ്റപ്പെടുന്നു. ആ അവബോധത്തിൽ ഇരുന്നു കൊണ്ട് ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും താൻ ചെയ്യുന്നു എന്നുള്ള മിഥ്യ അഹങ്കാരം, ആ ശരീരം അനുഭവിക്കുന്ന എല്ലാ സുഖവും ദുഃഖവും താൻ അനുഭവിക്കുന്നു എന്നുള്ള മിഥ്യ അവബോധം, ഇത് രണ്ടും ചേർന്നിട്ട് എന്ത് സംഭവിക്കുന്നു? ആ കർമ്മഫലങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. അതിനനുസരിച്ച് ഓരോ ജന്മത്തിലും പ്രത്യേകമായിട്ടുള്ള നല്ലതും ചീത്തയുമായിട്ടുള്ള പല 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 ശരീരങ്ങൾ ആ ജീവാത്മാവിന് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് എങ്ങനെ പ്രകൃതിക്ക് വിധേയമായിട്ട് നമുക്ക് ആ ജീവാത്മാവിനെ പ്രവർത്തിക്കേണ്ടതായിട്ട് വരുന്നു. ഒരു ജീവാത്മാവിനെ നായയുടെ ശരീരത്തിൽ പ്രവേശിപ്പിച്ചു എന്ന് കരുതുക. ഉടനെ ആ ജീവൻ നായയെ പോലെ പ്രവർത്തിച്ചു തുടങ്ങും. അതിന് മറ്റൊരു വിധത്തിൽ പെരുമാറാൻ ആകില്ല. അപ്പോൾ എങ്ങനെ ഒരു ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ ശരീരത്തിന്റെ ഘടനയ്ക്കനുസരിച്ച് മാത്രം പ്രവർത്തിക്കാനേ ചിന്തിക്കാനേ ആ ജീവാത്മാവിന് സാധിക്കുകയുള്ളൂ. വാസ്തവത്തിൽ ജീവാത്മാവ് ഭഗവത് അംശമായിട്ടുള്ള സ്വരൂപമാണെങ്കിൽ കൂടെ ഒരു നായയുടെയോ പൂച്ചയുടെയോ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ചു കഴിയുമ്പോൾ ആ ജീവാത്മാവിന്റെ അവബോധം അതാക്കി മാറ്റപ്പെടുന്നു. പിന്നീട് ആ ജീവാത്മാവിന് ആ നായ പൂച്ച എല്ലാം എങ്ങനെ ചിന്തിക്കണം അതിനനുസരിച്ച് മാത്രമേ ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെ സുപ്രധാനമായിട്ടുള്ള ശ്ലോകമാണ് ഇത് എന്ന് പറയുന്നു. ജീവൻ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത് എങ്ങനെ എന്ന അറിവാണ് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് തരുന്നത്. ഉടുപ്പ് മാറുന്നത് പോലെയാണ് ജീവാത്മാവ് ശരീരം മാറിയെടുക്കുന്നത് എന്ന് 2ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു. അതുപോലെ ഈ വേഷപകർച്ചയ്ക്ക് കാരണം ഭൗതിക ജീവിതത്തിലുള്ള ആസക്തിയാണ്. അപ്പോൾ ഭൗതികമായിട്ടുള്ള പലതും അനുഭവിക്കണം എന്നുള്ള നമ്മുടെ ആഗ്രഹം, നമ്മുടെ കണ്ണിന് പല തരത്തിലുള്ളതും കാണണം എന്നുള്ള ആഗ്രഹമുണ്ട്. ചെവിക്ക് പലതും കേൾക്കണം, തനിക്ക് ഇഷ്ടമുള്ളതെല്ലാം കേൾക്കണം എന്നുള്ള ആഗ്രഹം. നാവിന് പലതും രുചിക്കണം. മനുഷ്യന്റെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു സസ്യഭോജിയുടെ ശരീരമായിട്ടാണ്. എങ്കിലും ഈ നാവിന്റെ ആഗ്രഹം മൂലം ജീവാത്മാവിന് പലതും, ശരീരത്തിന് പറ്റാത്തതും മനുഷ്യൻ കഴിക്കാത്തത് എല്ലാം തന്നെ തനിക്ക് കഴിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. അങ്ങനെ എന്ത് സംഭവിക്കുന്നു? അത് പാപകർമ്മങ്ങളെല്ലാം തന്നെ ചെയ്യുന്നു. കാരണം വെറും നാവിന്റെ രുചിക്ക് വേണ്ടിയിട്ട്,
മത്സ്യമാംസാദികൾ കഴിക്കുന്നത്, മാംസാഹാരം കഴിക്കുന്നത് വർജ്യമാണ് എന്നുണ്ടെങ്കിൽ കൂടെ, നമ്മുടെ ശരീരഘടന അതിന് അനുവദിക്കുന്നില്ല എങ്കിൽ കൂടെ, ആ നാവിന്റെ രുചിക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മൾ കഴിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് വിശപ്പടക്കാനാണോ നമ്മൾ മാംസങ്ങളെല്ലാം കഴിക്കുന്നത്? ഒന്നുമല്ല, നാവിന്റെ രുചിക്ക് വേണ്ടിയിട്ട്. വിശപ്പടക്കാൻ എന്തെങ്കിലും കഴിച്ചാൽ പോരെ, പക്ഷെ നമ്മൾ അതിന് വേണ്ടിയിട്ടല്ല കഴിക്കുന്നത്. എന്നാൽ മൃഗങ്ങളാണെങ്കിലോ, മൃഗങ്ങൾ പൂർണ്ണമായിട്ടും ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിലാണ്. ആ മൃഗങ്ങൾക്ക് അവരുടെ ശരീരഘടനയെ അനുസരിച്ചുള്ള വസ്തുക്കളെ മാത്രമേ കഴിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരു പശുവിനെയോ ആനയോ എടുത്തു കഴിഞ്ഞാൽ, അവയ്ക്ക് മാംസാഹാരം കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും കഴിക്കില്ല. കാരണം അവരുടെ ശരീരഘടനയ്ക്കനുസരിച്ച് അവർക്ക് പുല്ലുകളും ഇലകളും മാത്രമേ കഴിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഒരു സിംഹമാകട്ടെ, മറ്റുള്ള മൃഗങ്ങളാകട്ടെ, മാംസഭോജികൾക്ക് മാംസം മാത്രമേ പഥ്യമുള്ളൂ, വേറൊന്നും അവർ കഴിക്കില്ല. അതുകൂടാതെ അവരുടെ വിശപ്പടങ്ങാൻ മാത്രമേ അവർ കഴിക്കുള്ളൂ. കാരണം ഒരു സിംഹമോ ഒരു പുലിയോ വേട്ടയാടി കഴിഞ്ഞു അവർ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് മറ്റുള്ള മൃഗങ്ങൾക്ക് അവരുടെ അടുത്ത് പോകുന്നതിൽ ഒട്ടും പേടിയില്ല. കാരണം ഇനി അവർ തങ്ങളെ ആക്രമിക്കില്ല എന്നുള്ള ഉറപ്പ് ആ ചെറിയ മൃഗങ്ങൾക്കുണ്ട്. കാരണം അവരുടെ വയർ നിറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ മൃഗങ്ങൾ അവരുടെ വയറ് നിറയ്ക്കാൻ വേണ്ടി മാത്രമേ ആഹാരം കഴിക്കുകയുള്ളൂ, അതിനുവേണ്ടി മാത്രമേ ഇര തേടി പിടിക്കുകയുള്ളൂ. എന്നാൽ മനുഷ്യൻ അങ്ങനെയാണോ? അപ്പോൾ അതുകൊണ്ടാണ് മനുഷ്യ ജന്മത്തിൽ മാത്രം ഈ കർമ്മവും കർമ്മഫലവും ഉള്ളത്. മറ്റുള്ള ജീവജാലങ്ങൾക്കൊന്നും തന്നെ അതില്ല. അപ്പോൾ കർമ്മവും കർമ്മഫലവും മനുഷ്യനുണ്ടാക്കുന്നതാണ്. കാരണം മനുഷ്യന് സ്വയം ആസ്വദിക്കണം, എൻജോയ് ചെയ്യണം. നമ്മുടെ ഇന്ദ്രിയങ്ങൾ എല്ലാം കൊണ്ട് പല വിധത്തിലും ആസ്വദിക്കാനുള്ള ആഗ്രഹം മൂലം എന്ത് സംഭവിക്കുന്നു? ശരീരത്തിന് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും, ശരീരത്തിന് യോജിച്ചതും യോജിക്കാത്തതുമായിട്ടുള്ള എല്ലാ പ്രവൃത്തികളും ഈ മനുഷ്യൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രകൃതിക്ക് വിധേയമാണെങ്കിലും താൻ പ്രകൃതിക്ക് വിധേയനല്ല എന്നുള്ള മിഥ്യ അഹംഭാവം, മിഥ്യ അവബോധം, ഇതെല്ലാം മൂലം പല പല കർമ്മങ്ങളും ചെയ്ത് നമ്മൾ ആ കർമ്മഫലങ്ങളെ കൂട്ടി കൂട്ടി വെക്കുന്നു. അതനുസരിച്ച് പല പല ശരീരങ്ങൾ നമുക്ക് എടുക്കേണ്ടതായിട്ട് വരുന്നു. അങ്ങനെ ഈ വേഷപകർച്ചയ്ക്ക് കാരണം ഭൗതിക ജീവിതത്തിലുള്ള ആസക്തി. ഭൗതിക പ്രകൃതിയിൽ അങ്ങനെ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. പക്ഷെ ഓരോ ശരീരത്തിലും പ്രത്യേകമായിട്ടുള്ള ഗുണങ്ങളുടെ സ്വാധീനം ഉണ്ടായിരിക്കും. മനുഷ്യനിൽ മാത്രം ഈ 3 ഗുണങ്ങളുടെയും സ്വാധീനം ഏറ്റക്കുറച്ചിലായിട്ട് കാണപ്പെടുന്നു. മറ്റുള്ള മൃഗങ്ങളിലെല്ലാം തന്നെ അവർക്ക് ഒരു പ്രത്യേക ഗുണം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. കാരണം അവർ പൂർണ്ണമായിട്ടും പ്രകൃതിയുടെ നിയന്ത്രണത്തിലായതുകൊണ്ട് ആ ഒരേ ഒരു ഗുണത്തിൽ മാത്രമേ പെരുമാറാൻ അവർക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാകും, ചിലപ്പോൾ മനുഷ്യനും മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായേക്കാം. പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പിറന്നുവെന്ന് വരാം. ഇത് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് രൂപം എടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണ് എന്ന് ജീവൻ കരുതുന്നു. എന്നാൽ ആ ജീവാത്മാവ് ഭൗതിക പ്രകൃതിക്ക് അധീനനാണ് എന്നുള്ളതാണ് ശരിയായിട്ടുള്ള സത്യം. അപ്പോൾ ഓരോ ശരീരത്തിലും ജീവാത്മാവ് എന്ത് വിചാരിക്കുന്നു? ഞാനാണ് എല്ലാ കർമ്മങ്ങളും നടത്തുന്നത്, എനിക്ക് ഫുൾ കൺട്രോൾ ഉണ്ട് ഈ ശരീരത്തിന്റെ മേൽ എന്നുള്ള ഒരു ചിന്തയാണ് ജീവാത്മാവിനുള്ളത്. പക്ഷേ വാസ്തവത്തിൽ പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അധീനപ്പെട്ടു മാത്രമേ ശരീരത്തിന് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. പ്രകൃതിയുടെ വ്യത്യസ്ത ഗുണങ്ങളുമായുള്ള വേഴ്ച മൂലമാണ് പല ശരീരങ്ങളിലേക്ക് നമ്മൾ പെട്ടുപോകുന്നത്. അതിനാൽ ഈ ത്രിഗുണങ്ങളിൽ നിന്ന് ഉയർന്ന് ആധ്യാത്മിക അവസ്ഥയിൽ എത്തണം. അതിനെ കൃഷ്ണാവബോധം എന്ന് പറയുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ശ്ലോകം ഗീതയുടെ അവസാന 6 അധ്യായങ്ങൾക്കുള്ള ബീജവാക്യമാണ്. അതായത് ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ശരീരങ്ങൾ ജീവാത്മാവിന് ലഭിക്കുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്തിൽ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. കാരണം
ആസ്വദിക്കാനുള്ള ആഗ്രഹം. ഭൗതിക പ്രകൃതിയെ ആസ്വദിക്കണം, സ്വയം ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹം മൂലം, പല വിധത്തിൽ ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹം മൂലം പല ശരീരങ്ങൾ ജീവാത്മാവിന് ലഭിക്കുകയാണ്. അങ്ങനെ പുരുഷനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം നിത്യബദ്ധരായിട്ട് തീരുന്നു നമ്മൾ. കാരണം നമ്മുടെ ആഗ്രഹത്തിന് അറുതിയില്ല, ആഗ്രഹം അവസാനിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഈ പ്രകൃതിയിൽ നിത്യബദ്ധരാണ് എന്ന് പറയുന്നു. ആഗ്രഹം ഇല്ലാതായാൽ മാത്രമേ നമുക്ക് ഇവിടെ നിന്നുള്ള മോചനത്തിന് വേണ്ടിയിട്ടുള്ള പ്രക്രിയകൾ എന്ത് എന്ന് ആലോചിക്കാനുള്ള സമയം കിട്ടുന്നുള്ളൂ. പക്ഷെ നമ്മുടെ ആഗ്രഹം തീരുന്നില്ല. പല വിധത്തിലും നമ്മുടെ ഇന്ദ്രിയങ്ങളെ പലതും അനുഭവിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ജീവാത്മാവിനെ നിത്യബദ്ധൻ എന്ന് വിളിക്കുന്നു. പക്ഷെ അതിന് ഉപരിയായിട്ട് ആരുണ്ട്? ഈ പ്രകൃതിക്കും പുരുഷനും ഉപരിയായി ഉപദൃഷ്ടാനുമന്താച്ച ഭർത്താ ഭോക്താ മഹേശ്വരഃ പരമാത്മേതി ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷ പരഃ. ഇന്ദ്രിയാതീതനായ ഒരു ഭോക്താവുണ്ട്. ഈ ശരീരത്തിൽ സർവാധിപതിയും ഉപദൃഷ്ടാവും അനുമതിദായകനുമായ ആ പരമപുരുഷൻ പരമാത്മാവ് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ നമ്മുടെ ഈ ഭൗതിക ശരീരം, അത് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നു. ഉള്ളിലുള്ള ജീവാത്മാവ്, അതിന് ഉപരിയായിട്ട് ആരുണ്ട്? പരമപുരുഷനായിട്ടുള്ള പരമാത്മാവും ഈ ശരീരത്തിനുള്ളിലുണ്ട്. അദ്ദേഹമാണ് അതീന്ദ്രിയനായിട്ടുള്ള ഭോക്താവ്. ജീവാത്മാവിനെ പുരുഷൻ എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയെ അനുഭവിക്കണം എന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ട്. എന്നാൽ പരമാത്മാവാണെങ്കിലോ പരമപുരുഷനാണ്, പരമഭോക്താവാണ്. നമ്മുടെ എല്ലാ കർമ്മങ്ങളും നമ്മൾ അദ്ദേഹത്തിന് സമർപ്പിക്കേണ്ടതാണ്. അങ്ങനെയുള്ള ഭോക്താവ്. അപ്പോൾ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്. അതാണ് ശരിയായിട്ടുള്ള ധർമ്മം. അങ്ങനെ ഭഗവാൻ ഭോക്താവാകുന്നു. വാസ്തവത്തിൽ ജീവാത്മാവ് ഒരിക്കലും ഭോക്താവാകുന്നില്ല. ജീവാത്മാവ് സേവകൻ മാത്രമാണ്. ജീവാത്മാവിന്റെ സേവനത്തെ അനുഭവിക്കേണ്ടവനാണ് പരമാത്മാവ്. അങ്ങനെയാണ് ധർമ്മം ഉണ്ടാകുന്നത്. അതായത് ജീവാത്മാവ് ശാശ്വതമായിട്ട് ഭഗവത് സേവകനാണ്. ഭഗവാനാണ് പരമനായിട്ടുള്ള ഭോക്താവ്. അദ്ദേഹം ഈ ശരീരത്തിൽ സർവ അധിപതിയും ഉപദൃഷ്ടാവ്, നമ്മുടെ എല്ലാ കർമ്മങ്ങൾക്കും സാക്ഷിയായിട്ട്, ഉപദൃഷ്ട എന്ന് പറഞ്ഞാൽ സാക്ഷി, അനുമതിദായകനായിട്ട്, നമ്മുടെ എല്ലാ കർമ്മങ്ങൾക്കും അനുമതിദായകൻ, നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും സാധിപ്പിച്ചു തരുന്ന പരമപുരുഷൻ. ആ പരമപുരുഷനെ പരമാത്മാവ് എന്ന് പറയുന്നു. അപ്പോൾ വ്യക്തിഗത ജീവാത്മാവ് ഒരു പ്രത്യേക ക്ഷേത്രത്തിലെ പ്രവർത്തനങ്ങളെ അനുഭവിക്കുന്നു. എന്നാൽ ശാരീരിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്ന പരിമിതി പൂണ്ട ഒരു ഭോക്താവല്ല പരമാത്മാവ്. പിന്നെയോ സാക്ഷിയും ഉപദൃഷ്ടാവും അനുമതിദായകനും പരമഭോക്താവുമാണ് പരമാത്മാവ്. അദ്ദേഹം ആത്മാവല്ല, പരമാത്മാവാണ്, ഇന്ദ്രിയാതീതനാണ്. ആത്മാവും പരമാത്മാവും ഒന്നല്ല എന്ന് മനസ്സിലാക്കണം. ആത്മാവ് ഭഗവാന്റെ അംശം മാത്രമാണ്. എന്നാൽ ഭഗവാനോ വിഭുവാണ്. ഭഗവാന്റെ അനുമതിയില്ലാതെ ജീവന് യാതൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഭഗവാന് ഉപദൃഷ്ട അനുമന്ത എന്ന് പറയുന്നത്. നമ്മുടെ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെ അനുവദിച്ചു തരുന്ന, അതായത് ജീവാത്മാവിന് ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ അത് സ്വയം അത് അനുഭവിക്കാൻ സാധ്യമല്ല. ഭഗവാന്റെ അനുമതിയോടുകൂടി ത്രിഗുണങ്ങൾ ആ അനുമതിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിപ്പിക്കാൻ, ശരീരത്തെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ മാത്രമേ ശരീരം പ്രവർത്തിച്ച് ജീവാത്മാവിന് സ്വയം അത് താൻ അനുഭവിക്കുന്നു എന്നുള്ള അനുഭൂതി ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ അതിന് അനുമതി നൽകുന്നത് പരമാത്മാവാണ്. പരമാത്മാവ് എങ്ങനെ അനുമതി നൽകുന്നു? ആ ജീവാത്മാവിന് ഇത് അനുഭവിക്കാനുള്ള യോഗ്യതയുണ്ടോ എന്നുള്ള അത് പരിശോധിച്ച് പരമാത്മാവ് അനുമതി നൽകുന്നു. ഇപ്പോൾ ഒരാൾക്ക് ഒരു വലിയ ബംഗ്ലാവ്, കാറ് ഇതെല്ലാം അനുഭവിക്കണം എന്നുള്ള അതിയായ ആഗ്രഹം മനസ്സിലുണ്ടാകുന്നു. പക്ഷേ പരമാത്മാവിന്റെ അനുമതിയില്ലാതെ അതിന് വേണ്ടിയിട്ടുള്ള സർക്കംസ്റ്റൻസ് ഒന്നും, പരിതസ്ഥിതി ഒന്നും തന്നെ ആ ജീവാത്മാവിന് അത് സംഘടിപ്പിക്കാൻ സാധിക്കുന്നില്ല. പരമാത്മാവ് എന്താണ് നോക്കുന്നത്? ഈ ജീവാത്മാവിന്റെ മുൻ ജന്മത്തിലെ കർമ്മഫലമെല്ലാം അനുസരിച്ച് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പരിതസ്ഥിതിയിൽ, ഒരു വലിയ ബംഗ്ലാവിൽ, ഒരു വലിയ കാറുമെല്ലാം ഉപയോഗിച്ച് ഐശ്വര്യത്തോടു കൂടി ജീവിക്കാനുള്ള യോഗ്യതയുണ്ടോ എന്ന് പരിശോധിച്ച്, അങ്ങനെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ ആ ത്രിഗുണങ്ങളെ ഏൽപ്പിക്കുന്നു.
സാധിക്കുന്നു. അങ്ങനെ ത്രിഗുണങ്ങളുടെ പ്രഭാവത്താൽ ആ ശരീരം പ്രവർത്തിച്ച് ജീവാത്മാവിന്റെ ആഗ്രഹത്തെ സാധിപ്പിക്കുന്നു. പക്ഷേ ജീവാത്മാവിന് യോഗ്യതയില്ലെങ്കിൽ പ്രവർത്തിച്ചാലും ഫലമുണ്ടാകുന്നില്ല. അപ്പോൾ ഭഗവാൻ പരമാത്മാവാണ് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും അനുമതിദായകൻ എന്നാണ് നമ്മൾ ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കുന്നത്. ഭഗവാന്റെ അനുമതിയില്ലാതെ ജീവന് യാതൊന്നും ചെയ്യാൻ പറ്റില്ല. വ്യക്തിഗത ആത്മാവ് ഭുക്തനും ഭഗവാൻ ഭോക്താവ് അഥവാ പരിപാലകനുമാണ്. എണ്ണമറ്റ ജീവാത്മാക്കളുടെ കൂടെ അവയോടൊപ്പം സുഹൃത്ത് എന്ന നിലയിൽ വാഴുന്നു പരമാത്മാവ്. ഓരോ വ്യക്തിഗത ജീവാത്മാവും പരമപുരുഷന്റെ അംശം മാത്രമാണ്. അത്യന്തം ഗാഠമാണ് അവർക്കുള്ള സുഹൃത്ത് ബന്ധം. അപ്പോൾ ജീവാത്മാവ് ഓരോന്നും ഭഗവത് അംശമായതുകൊണ്ട് ആ ജീവാത്മാവിന് സ്വയം തന്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് സാധിക്കാത്തത് കൊണ്ട് പരമാത്മാവ് ആ ജീവാത്മാവിനോടൊപ്പം ജീവാത്മാവ് പ്രവേശിക്കുന്ന ഓരോ ശരീരത്തിലും പ്രവേശിക്കുന്നു. ആ ജീവാത്മാവിനോടൊപ്പം വാഴുന്നു. ജീവാത്മാവിന്റെ യോഗ്യതയ്ക്കനുസരിച്ച് ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെല്ലാം തന്നെ സാധിപ്പിച്ചു കൊടുക്കുന്നു. അങ്ങനെയാണ് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധം എന്നാണ് പറയുന്നത്. ഭഗവാൻ ഉള്ളിൽ നിന്നും പുറമേ നിന്നും ഒരുപോലെ നിർദ്ദേശങ്ങൾ നൽകിപ്പോരുന്നു. പുറമേ നിന്ന് ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെയുള്ള നിർദ്ദേശങ്ങൾ ഉള്ളിൽ നിന്നോ ഭൗതിക ലോകത്തിൽ താൻ ചെയ്യുന്ന കർമ്മങ്ങൾ യഥാർത്ഥത്തിൽ സന്തുഷ്ടി ഉളവാക്കുന്നില്ല എന്ന് ജീവാത്മാവിനെ ബോധ്യപ്പെടുത്താൻ പരിശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അന്തർഗതനായിരുന്നു കൊണ്ട് ഭഗവാൻ നമ്മളെ ഉപദേശിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ആ ഒരു ആധ്യാത്മിക അവബോധം വന്നിട്ടില്ലാത്തത് കൊണ്ട് നമുക്ക് ഭഗവാന്റെ ഉപദേശങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ബാഹ്യമായിട്ടാണെങ്കിലോ ഭഗവത്ഗീത മുതലായ ഗ്രന്ഥങ്ങൾ ആചാര്യന്മാർ മുഖേന ഭഗവാൻ നമുക്ക് ഉപദേശങ്ങൾ തരുന്നു. ഏവം വേത്തി പുരുഷം പ്രകൃതിം ചാഗുണൈഹി സഹ സർവഥാ വർത്തമാനോപി നസ ഭൂയോഭിജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ഈ ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അപ്പോൾ ഈ ജന്മം നമുക്ക് ലഭിച്ചിരിക്കുന്നത് മുൻ ജന്മങ്ങളിലെ കർമ്മഫലത്തിന് അനുസരിച്ചാണ്. പക്ഷെ എങ്കിലും ഈ ജന്മത്തിൽ നമ്മൾ പരിശ്രമിച്ച് ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിച്ച് ജീവിക്കാനും ഭഗവത്ഗീതയിൽ പറഞ്ഞതുപോലെ ശരിയായിട്ട് ഭഗവാനെ മനസ്സിലാക്കാനും പരിശ്രമിക്കാനും ആധ്യാത്മികതയിലേക്ക് ഉയരുവാനും നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ പറയുന്നു, ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും വിരോധമില്ല, നമുക്ക് ഒരിക്കലും പുനർജന്മം ഉണ്ടാകുന്നില്ല, നമുക്ക് തീർച്ചയായിട്ടും മോക്ഷം ലഭിക്കും. കാരണം നമ്മൾ ഈ പ്രകൃതിയുടെയും ഗുണങ്ങളുടെയും പ്രഭാവത്തെ പറ്റി മനസ്സിലാക്കി നമ്മൾ പരിശ്രമിക്കുന്നു. നമ്മൾ സിൻസിയറായിട്ട് ശ്രമിക്കുകയാണ് ഇവിടെ നിന്നുള്ള മോചനത്തിന് വേണ്ടി. ഭഗവാനെ അതേപോലെ തന്നെ ആത്മാർത്ഥതയോടുകൂടി ഭഗവാനെ ആരാധിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഭഗവാൻ തീർച്ചയായും മോക്ഷം തരും എന്നാണ് ഭഗവാൻ പറയുന്നത്. പിന്നീട് ഒരിക്കലും ഇവിടെ ജനിക്കേണ്ടി വരില്ല എന്ന് ഭഗവാൻ പറയും. ഈ തത്വചിന്തയെ കുറിച്ച് വിശദമായി അറിഞ്ഞവർക്ക് ഭൗതിക പ്രകൃതി, ജീവസത്ത, പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധം ഇവയെക്കുറിച്ച് നമ്മൾ ശരിയായി മനസ്സിലാക്കിയാൽ നിശ്ചയമായും മോക്ഷം ലഭിക്കും. കാരണം ജ്ഞാനം ഇതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ജ്ഞാനത്തിന്റെ ലക്ഷ്യം എന്താണ്? ജീവാത്മാവ് യാദൃച്ഛികമായി ഭൗതിക ജീവിതത്തിൽ വീണുപോയതാണ് എന്ന സത്യം മനസ്സിലാക്കി പ്രാമാണികത്വമുള്ള മഹാപുരുഷന്മാരുടെയും ആധ്യാത്മിക ആചാര്യന്റെയും സഹവാസം കൊണ്ടും സ്വയപ്രയത്നം കൊണ്ടും നമുക്ക് ആ സത്യത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആ സത്യത്തെ മനസ്സിലാക്കി അതിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അങ്ങനെ നമുക്ക് ഇവിടെ നിന്ന് മോക്ഷം ലഭിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയുള്ള പരമാത്മാവിനെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? ഭഗവാൻ പറയുന്നത് ഇവിടെ നിന്നുള്ള മോചനത്തിന് വേണ്ടി നമ്മൾ ഭഗവാനെ പ്രാപിക്കണം, അല്ലാതെ എങ്ങനെ മോചനം ലഭിക്കുന്നത്? അപ്പോൾ ആ പരമാത്മാവിനെ എങ്ങനെ നമുക്ക് പ്രാപിക്കാൻ സാധിക്കുന്നു? ധ്യാനേനാത്മനി പശ്യന്തി കേചിദാത്മാനമാത്മന അന്യേ സാഖ്യേന യോഗേന കർമ്മയോഗേന ചാപരേ. ചിലർ ധ്യാനം കൊണ്ട് പരമാത്മാവിനെ തങ്ങളിൽ തന്നെ കാണുന്നു. 6ാമത്തെ അധ്യായത്തിൽ പഠിച്ചു, അഷ്ടാംഗ യോഗം വഴി ധ്യാനത്താൽ ആ പരമാത്മാവിനെ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് പ്രതിഷ്ഠിക്കാൻ സാധിക്കും, കാണാൻ സാധിക്കും.
മറ്റു ചിലർ തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെ, സാഖ്യയോഗം അതാണ് നിർദ്ദേശിക്കുന്നത്, തത്വശാസ്ത്രപരമായിട്ട് ചർച്ചകൾ ചെയ്ത് ആ ഭൗതിക പ്രകൃതിയും ജീവാത്മാവും വിഭിന്നമാണ് എന്ന് മനസ്സിലാക്കി ആ ഭഗവാനെ കണ്ടെത്തുവാനായിട്ട് പരിശ്രമിക്കുന്നു. ചിലർ നിഷ്കാമ കർമ്മയോഗം കൊണ്ടും പരമാത്മാവിനെ കണ്ടെത്തുന്നു. നിഷ്കാമമായിട്ട് കർമ്മം ചെയ്ത് പരിശുദ്ധനായി ആ ഭഗവാനെ കണ്ടെത്താൻ മറ്റു ചിലർക്ക് സാധിക്കുന്നുണ്ട്. പക്ഷേ അതിലും ഉന്നതമായിട്ടുള്ള അവസ്ഥയെ കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. വിവിധ തരത്തിലുള്ള യോഗങ്ങളിലൂടെ ഭഗവാനെ മനസ്സിലാക്കുന്നു. ബദ്ധജീവാത്മാക്കൾ 2 തരക്കാരാണ് എന്ന് ഭഗവാൻ വിവരിക്കുന്നു. ഒന്ന്, ആത്മീയ ജീവിതത്തിൽ വിശ്വസിക്കുന്നവർ, പുനർജന്മമുണ്ട് എന്ന് മനസ്സിലാക്കി ആ പുനർജന്മത്തെ ഇല്ലാതാക്കാനും ആത്മീയമായിട്ട് ഉയരാനും പരിശ്രമിക്കുന്നവരാണ് ഒരു കൂട്ടർ. മറ്റൊരു കൂട്ടരോ നാസ്തികരാണ്, നിരീശ്വരവാദികളാണ്. അജ്ഞേയതാവാദികൾക്കും സംശയാലുക്കൾക്കും ആത്മീയ ബോധം ഉണ്ടാവില്ല. കൂടാതെ അദ്വൈത സിദ്ധാന്തം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവരും. അങ്ങനെ 2 കൂട്ടരുണ്ട്, ഭഗവാനിൽ വിശ്വസിക്കുന്നവരും ഭഗവാനിൽ വിശ്വസിക്കാത്തവരും. അതിൽ ഭഗവാനിൽ വിശ്വസിക്കുന്നവർ ധ്യാനം കൊണ്ട് പരമാത്മാവിനെ തങ്ങളിൽ തന്നെ കാണുന്നു. മറ്റു ചിലർ സാഖ്യയോഗത്തിലൂടെ, ചർച്ചകളിലൂടെ ഭഗവാനെ കണ്ടെത്താൻ പരിശ്രമിക്കുന്നു. മറ്റു ചിലർ കർമ്മയോഗം ചെയ്ത് പരിശുദ്ധരാകാൻ ശ്രമിക്കുന്നു. പക്ഷേ ഭഗവാന്റെ ഭക്തന്മാരാണെങ്കിലോ, പരമപുരുഷനായ ഭഗവാന്റെ ഭക്തന്മാർ മാത്രമാണ് ആത്മീയ ജ്ഞാനത്തിൽ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്നത് എന്ന് പറയാം. ഈ ഭൗതിക പ്രകൃതിക്ക് അപ്പുറം ആധ്യാത്മിക ലോകവും സർവജീവികളിലും പരമാത്മരൂപേണ വാണരുളുന്ന സർവവ്യാപിയായ ഭഗവാനുമുണ്ട് എന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഭക്തന്മാർക്ക് കറക്റ്റായിട്ട് ഭഗവാനെ കുറിച്ചും ഭൗതിക പ്രകൃതിയെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചുമുള്ള ശരിയായ അറിവ്, ഭഗവാൻ പറഞ്ഞു തന്ന അറിവ് ഉണ്ടാകുന്നു. മറ്റുള്ളവർ ഭഗവാനെ നേരിട്ട് ആരാധിക്കാത്തത് കൊണ്ട് അവർക്ക് ഭഗവാനെ കുറിച്ചുള്ള ശരിയായ അറിവ് ലഭിക്കുന്നില്ല. പക്ഷെ ഈ 3 കൂട്ടരല്ലാതെ ഇനിയൊരു കൂട്ടരുണ്ട്. ഭഗവാൻ പറയുന്നു, അന്യേത്വമജാനന്തഃ ശ്വേത ശ്രുത്വാ നേഭ്യ ഉപാസതേ തേപി ചാതിതരന്ത്യേവ മൃത്യും ശ്രുതിപരായണാഃ. മറ്റുള്ള ചിലർ ആരാണ്? വേണ്ടത്ര ആധ്യാത്മിക ജ്ഞാനം ഇല്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് ഭഗവത്ചരിതം കേട്ടറിഞ്ഞ് ആരാധിക്കാൻ തുടങ്ങിയവർ. പ്രാമാണികരിൽ നിന്ന് കേൾക്കുന്നതിൽ ഔത്സുഖ്യമുള്ളത് കൊണ്ട് അവരും ജനന മരണങ്ങൾക്ക് അപ്പുറം കടക്കുന്നു. അതായത് നമ്മളെ പോലുള്ളവർക്ക് തുടക്കത്തിൽ ആധ്യാത്മിക ജ്ഞാനം ഉണ്ടാകുന്നില്ല. കാരണം നമുക്ക് ആ പരിസ്ഥിതിയിൽ നമ്മൾ വളരാത്തത് കൊണ്ട് നമുക്ക് ശരിയായിട്ടുള്ള ജ്ഞാനം ലഭിച്ചിട്ടില്ലെങ്കിലും ഭഗവാന്റെ കരുണയാൽ മറ്റുള്ളവരിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേട്ട് മനസ്സിലാക്കി ഭഗവാനെ ആരാധിക്കുന്നതാണ് ശ്രേഷ്ഠമായിട്ടുള്ള കർത്തവ്യം എന്ന് മനസ്സിലാക്കി നമ്മൾ ആ ഭഗവാനെ ആരാധിക്കാനും കേൾക്കാനും പരിശ്രമിക്കുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? നമുക്കും പുനർജന്മമില്ലാത്ത അവസ്ഥയിലേക്ക് ഉയരാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട് എന്നാണ് പ്രഭുപാദ പറയുന്നത്. സുപ്രധാനമാണ് ഈ ശ്രവണ പ്രക്രിയ. കേട്ട് മനസ്സിലാക്കുക. ശ്രവണം അതാണ് ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ കേട്ട് മനസ്സിലാക്കണം. കാരണം ഇത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളെ സ്വയം മനസ്സിലാക്കാനുള്ള ശക്തിയില്ല. അതുകൊണ്ട് നമ്മൾ കേൾക്കണം. കേട്ട് പരിശുദ്ധരായി നമുക്ക് ഈ ജ്ഞാനം കരസ്ഥമാക്കാൻ സാധിക്കുന്നു. നമുക്ക് സ്വയം വായിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കില്ല, ആധ്യാത്മിക പ്രക്രിയകളൊന്നും തന്നെ. അതുകൊണ്ട് ശ്രവണം എന്നുള്ളത് പറഞ്ഞിരിക്കുന്നു. ചൈതന്യ മഹാപ്രഭു ആധുനിക ലോകത്തിൽ കൃഷ്ണാവബോധം പ്രചരിപ്പിച്ച ചൈതന്യ മഹാപ്രഭു ശ്രവണ പ്രക്രിയയ്ക്ക് അതിപ്രാധാന്യമാണ് കൽപ്പിച്ചിരുന്നത്. ആധികാരിക സ്രോതസ്സിൽ നിന്ന് കേൾക്കുന്നത് കൊണ്ടും വിശേഷിച്ച് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രം ഉരുവിടുന്നതിന്റെ അതീന്ദ്രിയ സ്പന്ദനം കേൾക്കുന്നത് കൊണ്ടും സാധാരണക്കാരന് പുരോഗമിക്കാൻ സാധിക്കും എന്നാണ് ചൈതന്യ മഹാപ്രഭു സ്വയം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം സ്വയം ഭഗവാനാണ്, ഭക്തനായിട്ട് അവതരിച്ചിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം സ്വയം പറഞ്ഞിരിക്കുന്നു, ഭഗവത്ഗീതയും ഭാഗവതവും കേൾക്കുക, ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലി അതിന്റെ ശബ്ദം കേൾക്കുക. ഇതെല്ലാം തന്നെ നമ്മളെ പരിശുദ്ധീകരിക്കുന്നു.
അതുകൊണ്ട് ആത്മസാക്ഷാത്കാരം നേടിയവരിൽ നിന്നു കേൾക്കാനുള്ള അവസരങ്ങൾ ആരും ഒരിക്കലും പാഴാക്കരുത്. എന്നാൽ ക്രമേണ അവർക്ക് ശരിയായ ജ്ഞാനം ലഭിക്കുന്നു. അങ്ങനെ പ്രഭുപാദരെ പോലുള്ളവരിൽ നിന്ന്, ആധ്യാത്മിക ആചാര്യരിൽ നിന്ന് കേൾക്കാനുള്ള അവസരം നമ്മൾ ഒരിക്കലും പാഴാക്കരുത്. ഭഗവാന്റെ ചരിതങ്ങൾ, ഭഗവത്ഗീത, ഭാഗവതം എപ്പോഴെല്ലാം ഇവിടെ നിന്നെല്ലാം കേൾക്കാൻ സാധിക്കുമോ അതെല്ലാം തന്നെ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുക. ഭഗവാനെ കുറിച്ച് സദാസമയവും നമുക്ക് കേൾക്കാനും മനസ്സിലാക്കാനും നാമം ജപിക്കാനുമുള്ള ആസക്തി ഉണ്ടാകണം. അങ്ങനെ നമുക്ക് പുനർജന്മം ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് ഉയരാൻ സാധിക്കും. ഇനി ഈ ജ്ഞാനം അറിയുന്നത് കൊണ്ട് നമുക്ക് ശരിയായിട്ടുള്ള കാഴ്ചപ്പാടുണ്ടാകുന്നു എന്നാണ് ഭഗവാൻ ഇനി പറയുന്നത്. 27 മുതൽ 35 വരെയുള്ള ശ്ലോകങ്ങളിൽ ജ്ഞാനചക്ഷുഷ യാവത് സഞ്ചായതേ കിഞ്ചി സത്വം സ്ഥാവര ജംഗമം ക്ഷേത്രജ്ഞ സംയോഗാ തദ്വിദ്ധി ഭരതർഷഭ. ഇവിടെ കാണപ്പെടുന്ന ചരാചരങ്ങൾ എല്ലാം ക്ഷേത്രങ്ങളുടെയും, അതായത് കർമ്മമണ്ഡലത്തിന്റെയും ക്ഷേത്രജ്ഞന്മാരുടെയും, അതായത് കർമ്മമണ്ഡലങ്ങളെ അറിയുന്നവരുടെയും സംയോഗത്തിൽ നിന്ന് ഉണ്ടായതാണ്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു മെഷീനിന്റെ ശരിയായിട്ടുള്ള പ്രവർത്തനം, അതിന്റെ പാർട്സ് എന്തൊക്കെയാണ്, അതെങ്ങനെ രൂപപ്പെട്ടിരിക്കുന്നു, ഇതെല്ലാം തന്നെ ആ മെഷീൻ ഉണ്ടാക്കിയ ആൾക്കാണ് കറക്റ്റ് ആയിട്ട് പറയാൻ കഴിയുക. മറ്റുള്ളവർക്ക് ഇയാൾ പറഞ്ഞു കൊടുത്തതിന്റെ അറിവ് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അല്ലെങ്കിൽ അയാളുടെ ശിഷ്യനായി ചേർന്ന് അയാളോടൊപ്പം അതിനെക്കുറിച്ച് പഠിക്കണം. അതുപോലെ ഈ ഭൗതിക പ്രകൃതിയെ കുറിച്ചുള്ള അറിവ്, നമ്മൾ ജീവാത്മാവിനെ കുറിച്ചുള്ള അറിവ്, അത് ഭഗവാനാണ് പൂർണ്ണമായിട്ടുമുള്ളത്. കാരണം ഭഗവാനാണ് പ്രകൃതിയുടെ സൃഷ്ടാവ്, ഭഗവാന്റെ അംശമാണ് നമ്മൾ. അപ്പോൾ ഭഗവാന് മാത്രമേ ഈ പ്രകൃതിയെ കുറിച്ചും നമ്മളെ കുറിച്ചും നമ്മൾ എങ്ങനെ ഇവിടെ സംസർഗത്തിലാക്കപ്പെടുന്നു എന്നതിനെ കുറിച്ചുമുള്ള പൂർണ്ണമായിട്ടുള്ള അറിവുള്ളൂ. അപ്പോൾ ആ ഭഗവാൻ പറയുന്നത് നമ്മൾ അതേപടി സ്വീകരിക്കുക, അതാണ് സത്യമായിട്ടുള്ളത്. അത് മാത്രമേ സത്യമായിട്ടുള്ളൂ. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നു, ഇവിടെ കാണപ്പെടുന്നതെല്ലാം തന്നെ പ്രകൃതിയുടെയും, അതായത് ക്ഷേത്രത്തിന്റെയും ക്ഷേത്രജ്ഞന്മാരുടെയും സംയോഗത്തിൽ നിന്ന് ഉണ്ടായത് മാത്രമാണ്. വേറെ ഒന്നും തന്നെ ഇവിടെ ഇല്ല. ഇവിടെയുള്ളത് ഒന്ന് ഭൗതികമായത്, മറ്റുള്ളത് ആധ്യാത്മികമായത്. ഭൗതികമായ ശരീരം, അതിനുള്ളിലുള്ള ആധ്യാത്മികമായിട്ടുള്ള ആത്മാവ്, ഇത് രണ്ടിന്റെയും സംയോഗമാണ് ഇവിടെ കാണപ്പെടുന്നത്. വേറെ ഒന്നും തന്നെയല്ല. പക്ഷെ അത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഈ ജ്ഞാനചക്ഷുഷയുടെ ആവശ്യമുണ്ട്. ആധ്യാത്മികമായിട്ടുള്ള വീക്ഷണകോണിൽ നിന്ന് നമ്മൾ നോക്കിയാൽ മാത്രമേ അത് കാണുകയുള്ളൂ. ഭൗതികമായിട്ടുള്ള എത്രമാത്രം പാണ്ഡിത്യം ഉണ്ടെങ്കിലും നമുക്ക് അത് മനസ്സിലാക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നു. സൃഷ്ടിക്കപ്പെട്ട ഏതൊരു വസ്തുവും ഭൗതിക പ്രകൃതിയുടെയും ജീവസത്തയുടെയും സമ്മേളനത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. ശ്രേഷ്ഠ പ്രകൃതിയായ ജീവസത്തയുടെ സമ്പർക്കത്താൽ അല്ലാതെ ഒന്നിനും വളരാൻ ആവില്ല. അതായത് ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു മെഷീൻ പ്രവർത്തിപ്പിക്കണമെങ്കിൽ മെഷീൻ തന്നെത്താനെ പ്രവർത്തിക്കുമോ? ഒരിക്കലുമില്ല. അപ്പൊ ഒരു വാഷിംഗ് മെഷീൻ ഉണ്ട് നമ്മുടെ വീട്ടിൽ. ആ വാഷിംഗ് മെഷീൻ പ്രവർത്തിപ്പിക്കണമെങ്കിൽ ജീവസത്തയായിട്ടുള്ള നമ്മൾ പോയിട്ട് അത് ഓൺ ചെയ്യണം, അല്ലാതെ അത് പ്രവർത്തിക്കില്ല. അതുപോലെ ഈ ശരീരവും ഒരു വാഷിംഗ് മെഷീൻ പോലെ ഒരു ജഡവസ്തുവാണ്, ഒരു മെഷീനാണ് ശരീരവും. അതിനെ പ്രവർത്തിപ്പിക്കണമെങ്കിൽ ആ ആധ്യാത്മികനായിട്ടുള്ള ജീവാത്മാവ് ആ ശരീരത്തിനുള്ളിൽ പ്രവേശിക്കണം. അങ്ങനെ ഭൗതികമായിട്ടുള്ള ശരീരവും ആത്മീയമായിട്ടുള്ള ജീവാത്മാവും കൂടെ സംയോഗം ഉണ്ടാകുമ്പോൾ മാത്രമേ ശരീരം ഭൗതികമായിട്ടുള്ള ആ ഒരു പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുള്ളൂ. എങ്ങനെയാണ് ഒരു മെഷീനിനെ പ്രവർത്തിപ്പിക്കാൻ ഒരു മനുഷ്യന്റെ, ഒരു ജീവന്റെ സാന്നിധ്യം ആവശ്യമായിട്ടുള്ളത്, അതുപോലെ ശരീരമാകുന്ന ഈ മെഷീനിനെ പ്രവർത്തിപ്പിക്കാൻ ആധ്യാത്മികനായിട്ടുള്ള ഒരാളുടെ ആവശ്യമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ആത്മീയ സാക്ഷാത്കാരം ലഭിച്ച വ്യക്തിക്ക് എല്ലാ സാഹചര്യങ്ങളിലും ആത്മാവും ദ്രവ്യവും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയും. അതായത് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിക്ക് ജീവാത്മാവിന്റെയും ആ ഭൗതികതയുടെയും സമ്പർക്കത്തെ കുറിച്ചുള്ള അറിവ്, അതിനെ രണ്ടിനെയും വേർതിരിച്ചറിയാനായിട്ട് സാധിക്കുന്നു. ചരം അചരം ഇവിടെ കാണപ്പെടുന്നതെല്ലാം തന്നെ ക്ഷേത്രജ്ഞനും
ക്ഷേത്രജ്ഞന്മാരുടെയും സംയോഗത്തിൽ നിന്ന് ഉളവായതാണ്. അത് ആത്മജ്ഞാനമുള്ളവർക്ക് മാത്രമേ സാധ്യമാകുകയുള്ളൂ. അതായത് നമ്മൾ ഇവിടെ ഭൗതിക പ്രപഞ്ചത്തിൽ എങ്ങനെ ബന്ധനത്തിനായിരിക്കുന്നു. സാധാരണ നമ്മൾ വിചാരിക്കുന്നത് നമ്മളിവിടെ ഫ്രീ ആണ്, നമ്മളിവിടെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. വാസ്തവത്തിൽ ആധ്യാത്മിക ലോകത്തിലുള്ള ആചാര്യന്മാർക്കറിയാം നമ്മൾ ഒരു ജയിലിനുള്ളിൽ ബന്ധനത്തിലാണ് എന്ന്. നമുക്ക് ഭൗതിക പ്രകൃതിയുടെ പൂർണ്ണമായ നിയന്ത്രണത്തിലാണ് നമ്മൾ ഉള്ളത്. നമുക്ക് സ്വതന്ത്രമായിട്ട് നമുക്കൊന്നും തന്നെ ചെയ്യാൻ സാധ്യമല്ല. നമ്മുടെ ചിന്താഗതി അനുസരിച്ച് നമുക്ക് നമ്മുടെ പ്രവർത്തനത്തിന്റെ ഫലവും ലഭിക്കുന്നില്ല. അപ്പോൾ നമ്മൾ അതൊന്നും നമ്മൾ കണക്കാക്കാതെ എപ്പോഴോ ലഭിക്കുന്ന ചെറിയ സുഖത്തിൽ നമ്മൾ ആസക്തരായിട്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മളെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജയിലിലാണ് എന്നുള്ള യഥാർത്ഥമായിട്ടുള്ള അറിവ് നമുക്ക് തരാനായിട്ടാണ് ആചാര്യന്മാരും ചൈതന്യ നിത്യാനന്ദ പ്രഭുവും എല്ലാവരും അവതരിച്ച് നമുക്ക് ഉപദേശം തരുന്നത്. കാരണം അല്ലെങ്കിൽ നമ്മൾ അറിയുന്നില്ല നമ്മൾ ജയിലിലാണ് ഇരിക്കുന്നത് എന്ന്. വാസ്തവത്തിൽ ഭൗതിക പ്രകൃതിയാകുന്ന ജയിലിനുള്ളിലെ ബന്ധനത്തിലായിട്ടുള്ളവരാണ് നമ്മൾ എല്ലാവരും. സമം സർവേഷു ഭൂതേഷു തിഷ്ഠന്തം പരമേശ്വരം വിനശ്യത്സ്വ വിനശ്യന്തം യഹ പശ്യതി സ പശ്യതി. സർവ ശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെ കാണുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥമായ കാഴ്ചയുള്ളവൻ. 5-ാമത്തെ അധ്യായത്തിലും ഇതേ ശ്ലോകം പറയുന്നുണ്ട്. അതായത് വിദ്യാവിനയ സമ്പന്നെ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വഭാഗേച്ച പണ്ഡിത സമദർശിനഃ എന്ന്. അതായത് എല്ലാ ശരീരങ്ങളിലും ആ ജീവാത്മാവിനോടൊപ്പം പരമാത്മാവും വാഴുന്നുണ്ട് എന്നുള്ള യഥാർത്ഥ സത്യം മനസ്സിലാക്കുക. കൂടാതെ ശരീരം നശിച്ചാലും അതിനുള്ളിലുള്ള ജീവാത്മാ പരമാത്മാക്കൾക്ക് നാശമൊന്നും സംഭവിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുക. ആ ഒരു കാഴ്ച നമുക്കുണ്ടാകണം, ആ ഒരു അറിവ് നമുക്കുണ്ടാകണം. ആ അറിവുണ്ടാകുമ്പോൾ നമുക്ക് നമ്മുടെ എത്ര അടുത്ത ബന്ധുക്കൾ മരിച്ചാലും അവർക്ക് എന്ത് സംഭവിച്ചാലും നമ്മുടെ മനസ്സിന് ആ ഒരു ചാഞ്ചല്യം ഉണ്ടാകുന്നില്ല. കാരണം ആ അറിവുണ്ട്. അവരുടെ ശരീരം എന്തായാലും നശിക്കാനുള്ളതാണ്. കാരണം ശരീരം ജഡവസ്തുവാണ്. അതിന് ജീവൻ കൊടുക്കാൻ ഒരു ജീവാത്മാവിന് മാത്രമേ സാധ്യമുള്ളൂ. ഭൗതികമായ ഒന്നും കൊണ്ട് ഈ ശരീരത്തെ പ്രവർത്തിപ്പിക്കാൻ സാധ്യമേ അല്ല. ആധ്യാത്മികമായ ഒന്നുകൊണ്ട് മാത്രമേ ഈ ശരീരത്തെ പ്രവർത്തിപ്പിക്കാൻ സാധ്യമാകുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ശരീരം ജഡവസ്തുവാണ്, എപ്പോൾ വേണമെങ്കിലും അത് നശിപ്പിക്കപ്പെടാം എന്നുള്ള അറിവോടുകൂടി നമ്മൾ ജീവിക്കുക. അങ്ങനെയുള്ളതാണ് ശരിയായ കാഴ്ചയുള്ളവൻ, ആധ്യാത്മിക ജ്ഞാന ദൃഷ്ടിയുള്ളവൻ എന്ന് പറയുന്നു. അപ്പോൾ ദേഹനാശത്തിന് ശേഷവും പരമാത്മാക്കൾ നിലനിൽക്കുന്നുണ്ട് എന്നെന്നും വിവിധ ചരാചരങ്ങളുടെ വടിവെടുത്തുകൊണ്ട് അവർ തുടരുന്നു. അപ്പോൾ ജീവാത്മാവിന് ഒരു പ്രത്യേക സമയം വരെ മാത്രമേ ഒരു ശരീരത്തിനുള്ളിൽ പ്രവർത്തിക്കാനായിട്ട് സാധ്യമാകുകയുള്ളൂ. കാരണം ജീവാത്മാവിന്റെ ആ ഒരു ശരീരത്തിന് അത്രമാത്രമേ ആയുസ് തന്നിട്ടുള്ളൂ. ആ കർമ്മഫലം കഴിയുന്നത് വരെ മാത്രമേ ആ ശരീരത്തിനെ പ്രവർത്തിപ്പിക്കാനുള്ള യോഗ്യതയുള്ളൂ. അപ്പോൾ അതിനുശേഷം ജീവാത്മാവിന് തീർച്ചയായിട്ടും ആ ശരീരം വിട്ട് പോകേണ്ടി വരും. അത് നമ്മൾ ശരിയായ ജ്ഞാനദൃഷ്ടിയിലൂടെ നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ ശരീരം മരിച്ചാലും ശരീരം ക്ഷയിച്ചാലും പരമാത്മാക്കൾക്ക് ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ള അറിവ്, അതാണ് ശരിയായിട്ടുള്ള അറിവ് എന്ന് പറയുന്നു. എല്ലാ ശരീരങ്ങളിലും അവിനാശിയായ പരമാത്മാവ് എപ്പോഴും അവിനാശിയായ ജീവാത്മാവിനെ അനുഗമിക്കുന്നതായി കാണുന്നവൻ യഥാർത്ഥ കാഴ്ചയുള്ളവനാണ്. യഥാർത്ഥ ജ്ഞാനി ആരാണ്? ഈ മൂന്നിന്റെയും ബന്ധം മനസ്സിലാക്കി കാണാൻ കഴിയുന്നവൻ. എന്താണ്? ശരീരം, അതിന്റെ ഉടമയായ ജീവാത്മാവിന്റെ സുഹൃത്തായ പരമാത്മാവ്. ഇവർ മൂന്നിന്റെയും ബന്ധം മനസ്സിലാക്കുക. ശരീരം ജഡവസ്തുവാണ് എന്നും അതിന് ജീവൻ നൽകുന്നത് ജീവാത്മാവാണ് എന്നും ആ ജീവാത്മാവിന്റെ സുഹൃത്തായിട്ട് പരമാത്മാവ് ഭഗവാനും ഈ ശരീരത്തിനുള്ളിലുണ്ട്. ആ പരമാത്മാവാണ് ജീവാത്മാവിന് ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ചു കൊടുക്കുന്ന ഭഗവാൻ എന്നും മനസ്സിലാക്കുന്ന, അവ മൂന്നിന്റെയും ബന്ധം മനസ്സിലാക്കുന്ന ആളാണ് ശരിയായിട്ടുള്ള ജ്ഞാനി. ജ്ഞാനം കരസ്ഥമാക്കി എന്നർത്ഥം. അത്തരം ഒരു കാഴ്ച എങ്ങനെ സാധ്യമാകും? ആത്മീയ വിഷയങ്ങളിൽ യഥാർത്ഥ അറിവുള്ളവരുമായുള്ള
സത്സമ്പർക്കം വഴി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു എന്നാണ് പറയുന്നത്. സമം പശ്യൻ ഹി സർവത്ര സമവസ്ഥിതം ഈശ്വരം ന ഹിനസ്ത്യാത്മന ആത്മാനം തതോ യാതി പരാം ഗതിം. എവിടെയും ഏതൊരു ജീവിയിലും ഒരേ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ചാൽ ആ മനുഷ്യൻ സ്വമനസ്സുകൊണ്ട് സ്വയം അധപതിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോട് അയാൾ അടുക്കുന്നു. അതായത് ശരിയായ ദർശകൻ. 5-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ളത് വിദ്യാവിനയ സമ്പന്നെ ബ്രാഹ്മണേ ഗവി ഹസ്തിനി ശുനി ചൈവ സ്വഭാഗേച്ച പണ്ഡിത സമദർശിനഃ. പണ്ഡിതൻ എല്ലാ ജീവജാലങ്ങളുടെയും ശരീരത്തിലല്ലാതെ ആ രൂപത്തെ അല്ല കാണുന്നത്, പിന്നെയോ ആ ശരീരത്തിനുള്ളിൽ വസിക്കുന്ന ജീവാത്മ പരമാത്മാവിനെ ദർശിക്കുന്ന ആ ഭക്തൻ സമഭാവനയോടുകൂടി എല്ലാത്തിനെയും കാണുന്നു. അദ്ദേഹം ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോട്, അതായത് ആധ്യാത്മികതയോട്, ഭഗവാനോട് അടുക്കുന്നു എന്നാണ് പറയുന്നത്. യഥാർത്ഥ ദർശകൻ മനസ്സിന്റെ സ്വാർത്ഥ ആഗ്രഹങ്ങൾ പിന്തുടർന്ന് സ്വയം അധപതിക്കുന്നില്ല. ജീവജാലങ്ങളുടെ നിലവിലെ അവസ്ഥ എന്താണ്? ആത്മീയ ലോകത്ത് നിന്ന് വ്യത്യസ്തമായി ഒരാൾ സ്വയം സ്ഥിതി ചെയ്യുന്നു. അതായത് നമ്മുടെ ജീവാത്മാവിന്റെ യഥാർത്ഥ അവബോധം ആത്മീയമാണ് വാസ്തവത്തിൽ. പക്ഷേ ഇപ്പോൾ അവബോധം ശരീരബോധത്തിലാണ്. വിഭിന്നമായിട്ട് നിലനിൽക്കുന്നു നമ്മൾ എല്ലാവരും. അതിൽ മനസ്സിന്റെ പങ്ക് എന്താണ്? ഭൗതിക ലോകത്തിലെ ജീവാത്മാവിനെ ബന്ധിപ്പിക്കുന്ന ഇന്ദ്രിയ സംതൃപ്തിക്ക് മനസ്സ് പൊതുവെ അടിമപ്പെട്ടിരിക്കുന്നു. അപ്പോൾ മനസ്സ് ആ ജീവാത്മാവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭൗതികമായിട്ടുള്ള എല്ലാ വസ്തുക്കളുമായിട്ട് ആ ശരീരത്തെ ബന്ധിപ്പിക്കുന്നു. മനസ്സ് പരമാത്മാവിലേക്ക് തിരിഞ്ഞാൽ മനുഷ്യന് ആത്മീയ ജ്ഞാന മാർഗത്തിൽ പുരോഗമിക്കാം. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോട് അയാൾ അടുക്കുന്നു. അങ്ങനെയുള്ളയാളാണ് യഥാർത്ഥ ദർശകൻ. ആത്മജ്ഞാനം ഗ്രഹിക്കാൻ സാധിക്കുന്ന ജ്ഞാനദൃഷ്ടിയോടുകൂടി എല്ലാത്തിനെയും ആത്മീയമായിട്ട് കാണാൻ അപ്പോൾ നമുക്ക് സാധിക്കും. അല്ല ആ ഭൗതികതയോടുകൂടി കാണുന്നവനാണെങ്കിലോ ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ ആസക്തിയുള്ളവനായിരിക്കും. എന്നാൽ ജ്ഞാനദൃഷ്ടിയുള്ള ഒരാൾ എല്ലാത്തിനെയും ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത് ആത്മീയമായിട്ട് കണക്ട് ചെയ്ത് കാണുന്നു. ഭൗതിക പ്രകൃതിയിലുള്ള എല്ലാം തന്നെ ആത്മീയമായിട്ട് കണക്ട് ചെയ്ത് കാണുന്നു. അല്ലാതെ ഭൗതിക ശരീരങ്ങളെ അല്ല അങ്ങനെയുള്ള വ്യക്തി കാണുന്നത്. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാനാനി സർവശഃ യഃ പശ്യതി തദാത്മാനം അകർത്താരം സ പശ്യതി. ഭൗതിക സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്നും അറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പോൾ ഭൗതികമായിട്ടുള്ള ശരീരം എന്നുള്ളത് ഒരു മെഷീനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നോക്കൂ, അതിനുള്ളിൽ ഇരിക്കുന്ന ജീവാത്മാവ് ഈ ശരീരത്തിനുള്ളിൽ പ്രവേശിക്കുമ്പോഴാണ് ശരീരത്തിന് ജീവൻ ലഭിക്കുന്നത്. അതായത് ജീവാത്മാവ് ഈ ശരീരത്തെ നിയന്ത്രിക്കുന്ന ഡ്രൈവറാണ് എന്ന് വയ്ക്കാം. പക്ഷേ ജീവാത്മാവ് തന്റെ സ്വന്തം സ്വരൂപത്തെ മറന്നിരിക്കുന്നു. കാരണം ഒരു ശരീരത്തിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ ആ ജീവാത്മാവിന് ആ ശരീരമാണ് താൻ എന്നുള്ള അവബോധം ഉണ്ടാകുന്നു. കണ്ടില്ലേ, ഇവിടെ ജീവാത്മാവ് വിചാരിക്കുന്നത് ഈ ശരീരത്തിന്റെ മുഖത്തെയാണ് ഞാൻ ഇയാളാണ് എന്ന താദാത്മ്യം പ്രാപിച്ചിരിക്കുന്നു. ഇവിടെ കണ്ണാടിയിൽ കാണുന്ന ആ മുഖമാണ് ഇവിടെ ജീവാത്മാവും കാണുന്നത്. അതായത് ഞാൻ ഈ ശരീരമാണ് എന്ന്. അപ്പോൾ ആ ജീവാത്മാവിനോടൊപ്പം തന്നെ വർത്തിക്കുന്ന പരമാത്മാവിനെ അറിയാനോ മനസ്സിലാക്കാനോ ജീവാത്മാവ് ശ്രമിക്കുന്നില്ല. പിന്നെയോ തന്നെ കുറിച്ചുള്ള ബോധം മാത്രമേ ആ അതായത് തന്റെ ശരീരത്തെ കുറിച്ചുള്ള ബോധം മാത്രമേ ആ ജീവാത്മാവിനുള്ളൂ. പക്ഷേ അതല്ല ഇവിടെ പറയുന്നത്. ഭൗതിക സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. ആത്മാവ് ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നുള്ള അവബോധത്തിലേക്ക് നമ്മൾ ഉയരണം. ഇപ്പോൾ നമ്മൾ ശരീരവുമായി താദാത്മ്യം പ്രാപിച്ചുകൊണ്ട് ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഞാൻ ചെയ്യുന്നു എന്നുള്ള അഹംബോധമാണ് നമ്മൾക്കിപ്പോൾ ഉള്ളത്. എന്ത് നിസാര പ്രവൃത്തിയാണെങ്കിലും നമ്മൾ പറയും, ആരെങ്കിലും നമ്മളെ കുറ്റപ്പെടുത്തിയാലും ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് മതിയായില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ള ആ ഒരു അഹംബോധം നമ്മിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷെ വാസ്തവത്തിൽ
നമ്മൾ ഞാൻ എന്നുള്ള ആത്മാവ് ഒന്നും തന്നെ ചെയ്യുന്നില്ല. പിന്നെയോ ശരീരവുമായി താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നത് കൊണ്ട് ആത്മാവിന് അങ്ങനെ തോന്നുകയാണ് ചെയ്യുന്നത്. ഞാനാണ് എല്ലാം ചെയ്യുന്നത്, ഞാനാണ് എല്ലാം അനുഭവിക്കുന്നത്. വാസ്തവത്തിൽ ആ 3 ഗുണങ്ങളുടെ പ്രഭാവത്തിൽ ശരീരമാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. പ്രകൃതേ ക്രിയമാണാനി ഗുണൈഹി കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്ത അഹം ഇതി മന്യതേ. അഹങ്കാരം കൊണ്ട് മൂഢനായി പോകുന്ന ജീവാത്മാ വിചാരിക്കുന്നു കർത്ത അഹം, ഞാനാണ് കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് എന്ന്. വാസ്തവത്തിൽ പ്രകൃതിയിലെ 3 ഗുണങ്ങളാണ് ശരീരത്തെ കൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യിക്കുന്നത് എന്നാണ് പറയുന്നത്. പക്ഷെ ആഗ്രഹിക്കുന്നത് ജീവാത്മാവാണ്. ജീവാത്മാവ് ആഗ്രഹിക്കുന്നു. ജീവാത്മാവിന്റെ യോഗ്യത അനുസരിച്ച് പരമാത്മാവ് അത് അനുഭവിക്കാനുള്ള യോഗ്യതയുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് എന്ത് ചെയ്യുന്നു? ആ യോഗ്യതയുണ്ടെങ്കിൽ അത് നിറവേറ്റാനുള്ള അനുമതി നൽകുന്നു. ആർക്ക്? ഗുണങ്ങൾക്ക്. അപ്പോൾ ആ ജീവാത്മാവിന്റെ ആഗ്രഹത്തിനനുസരിച്ച് ശരീരത്തെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നത് ഈ 3 ഗുണങ്ങളാണ്. അപ്പോൾ ജീവാത്മാവ് ആഗ്രഹിക്കുന്നു, ഭഗവാൻ അനുമതി നൽകുന്നു. ത്രിഗുണങ്ങൾ ശരീരത്തെ കൊണ്ട് ആ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റിപ്പിക്കുന്നു. അപ്പോൾ ജീവാത്മാവ് ആഗ്രഹിക്കുക മാത്രം. ശരീരബോധത്തിലായതുകൊണ്ട് ജീവാത്മാവിന് പല ആഗ്രഹങ്ങളും ഉണ്ടാകുന്നു. അപ്പോൾ ഈ ആഗ്രഹങ്ങളാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത്. അപ്പോൾ ആഗ്രഹങ്ങളെ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെ ഇല്ലാതാക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അതുകൊണ്ടാണ് ആഗ്രഹങ്ങൾ കാരണമാണ് ദുഃഖിക്കാനോ സുഖിക്കാനോ ഇടവരുന്നത് എന്നിവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നു. യഥാഭൂത പൃഥക് ഭാവമേകസ്തമനുപശ്യതി തത ഏവ ച വിസ്താരം ബ്രഹ്മ സമ്പദ്യതേ തഥാ. വിവേകശാലിയായ ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെ എന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾ ബ്രഹ്മധാരണയിലെത്തും. ബ്രഹ്മധാരണ എന്ന് പറയുമ്പോൾ ഞാൻ ശരീരമല്ല ആത്മാവാണ് എന്നുള്ള ആധ്യാത്മിക അവബോധത്തിലേക്ക്, ബ്രഹ്മജ്ഞാനം, അതായത് അഹം ബ്രഹ്മാസ്മി എന്നുള്ള അവബോധത്തിലേക്ക് ആ ജീവാത്മാവിന് ഉയരാൻ സാധിക്കും. എങ്ങനെ? ഭൗതിക ശരീരമല്ല വാസ്തവത്തിൽ ശരിയായിട്ടുള്ളത്. ഞാൻ എന്നുള്ളത് ഈ ഭൗതിക ശരീരമല്ല. ഞാൻ എന്നുള്ളത് ആ ആത്മാവാണ്. ഇവിടെ കാണുന്നതെല്ലാം തന്നെ നശ്വരമായ ഭൗതിക ശരീരങ്ങളാണ്. അതിനുള്ളിൽ അകപ്പെട്ടു പോയിരിക്കുന്ന, ബന്ധനത്തിലാക്കപ്പെട്ടിരിക്കുന്ന ഒരു ജീവാത്മാവുണ്ട് എന്നുള്ള ആ ജീവാത്മാവിനെ കുറിച്ചുള്ള അറിവ് നമ്മിൽ വളർന്നു വരുമ്പോൾ നമുക്ക് ആ ആത്മജ്ഞാനത്തിലേക്ക് ഉയരാൻ സാധിക്കുമെന്ന്. ജീവികളുടെ നാനാവിധ ശരീരങ്ങൾ ജീവാത്മാക്കളുടെ വിഭിന്നങ്ങളായ ആഗ്രഹങ്ങളിൽ നിന്ന് ഉളവാകുന്നു എന്നും വാസ്തവത്തിൽ ആത്മാവിനെ ബാധിക്കുന്നില്ല എന്നും കാണുന്നവനാണ് യഥാർത്ഥ ദർശി. ആഗ്രഹങ്ങളാൽ നമുക്ക് പ്രത്യേക ശരീരങ്ങൾ ലഭിക്കുന്നു. വാസ്തവത്തിൽ ഈ ശരീരവും ജീവാത്മാവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ശരീരം ചെയ്യുന്ന ഒരു പ്രവൃത്തിയും, ശരീരത്തിന് അനുഭവിക്കപ്പെടുന്ന വേദനയോ സുഖമോ ഒന്നും തന്നെ ജീവാത്മാവിനെ ബാധിക്കുന്നില്ല. ജീവാത്മാവ് ഇതിൽ നിന്നെല്ലാം വിഭിന്നമാണ്. അതുകൊണ്ട് ഭൗതികമായി ശരീരത്തിന് അനുഭവിക്കപ്പെടുന്ന വേദനകളോ അല്ലെങ്കിൽ ശരീരം കട്ട് ചെയ്ത് ഒരു ശരീരത്തിന്റെ വിരൽ കണ്ടിച്ചു പോയി എന്ന് വെച്ചുകൊണ്ട് ജീവാത്മാവിനെ അതൊന്നും ബാധിക്കുന്നേയില്ല. ജീവാത്മാവ് ആത്മീയനായിട്ട് ഒരു ചെറിയ ഒരു അംശമായിട്ട് ശരീരത്തിനുള്ളിൽ വസിക്കുന്നു. നമ്മുടെ ശരീരത്തിന് എന്ത് സംഭവിച്ചാലും അതൊന്നും തന്നെ ആത്മാവിനെ ബാധിക്കുന്നില്ല. പക്ഷേ ശരീരബോധത്തിലായതുകൊണ്ട് ഞാൻ അങ്ങനെ വിചാരിക്കുകയാണ് ചെയ്യുന്നത്, ഇതെല്ലാം ഞാൻ അനുഭവിക്കുന്നു എന്ന്. വാസ്തവത്തിൽ ഒന്നും തന്നെ ആ ജീവാത്മാവിനെ ബാധിക്കുന്നില്ല എന്നുള്ള അറിവ്, അതാണ് ശരിയായിട്ടുള്ള ദൃഷ്ടികോൺ, അതാണ് ശരിയായിട്ടുള്ള ജ്ഞാനദൃഷ്ടി, ആത്മീയ ജ്ഞാനം എന്ന് പറയുന്നത്. ആ ഒരു അറിവിലേക്ക് നമ്മൾ ഉയരണം. അത് സ്വാഭാവികമായിട്ട് നമുക്ക് ലഭിക്കും. നമ്മൾ പരിശുദ്ധരായി കഴിഞ്ഞാൽ നമ്മൾ ശരിയായിട്ടും ആ ലെവലിലേക്ക് നമ്മൾ ഉയർത്തപ്പെടും. ഭഗവാൻ നമ്മളെ ഉയർത്തും. അത് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതായത് അനുകമ്പയോടുകൂടി, ആ ഭക്തന്മാരിൽ അനുകമ്പയോടുകൂടി ഭഗവാൻ നമുക്ക് ആത്മീയ ജ്ഞാനം പ്രദാനം ചെയ്യുന്നു എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നമ്മൾ ഉയർന്നാൽ, പരിശുദ്ധരായി കഴിഞ്ഞാൽ നമുക്ക് ആ ശരിയായ ജ്ഞാനദൃഷ്ടിയോടുകൂടി എല്ലാം കാണാൻ സാധിക്കുന്നു.
യഥാർത്ഥ ദർശകന്റെ കാഴ്ചപ്പാടാണ് ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്, ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ എപ്പോഴാണ് ബ്രഹ്മധാരണയിൽ എത്തുന്നത്? ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുന്നു. അങ്ങനെ വ്യത്യസ്ത ശരീരങ്ങൾ കാരണമുള്ള ഭേദഭാവനയുടെ അഭാവത്താൽ ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെ എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ വിശുദ്ധനായി കഴിഞ്ഞാൽ അയാൾക്ക് കൃഷ്ണാവബോധം വളർത്താൻ സാധിക്കും എന്നാണ് പറയുന്നത്. അനാദിത്വാ നിർഗുണത്വാ പരമാത്മായം അവ്യയഃ ശരീരസ്ഥോപി കൗന്ദേയ ന കരോതി ന ലിപ്യതേ. ശാശ്വതത്വത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്കറിയാം അവ്യയനായ ആത്മാവ് ഇന്ദ്രിയാതീതനും സനാതനനും പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണ് എന്ന്. ഈ ശരീരത്തിൽ വാഴുന്നുവെങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും അതിനെ ബാധിക്കുന്നതുമില്ല. അപ്പോൾ അങ്ങനെ ആത്മാവിനെ കുറിച്ചുള്ള പൂർണ്ണമായ അറിവ് ലഭിച്ചു കഴിഞ്ഞാൽ ഞാൻ ശാശ്വതനാണ് എന്നുള്ള അറിവ്, അതാണ് ശാശ്വതത്വത്തിന്റെ ദർശനം. അതായത് ഞാൻ എന്നുള്ള ജീവാത്മാവ് ശാശ്വതനാണ് എന്നുള്ള അറിവ് ലഭിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ ജീവാത്മാവ് ഇന്ദ്രിയാതീതനും സനാതനനും പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണ് എന്നുള്ള ശരിയായ അവബോധം ഉണ്ടാകുന്നു. അങ്ങനെ ആ അവബോധത്തിൽ, അതായത് ഞാൻ ആരാണ് എന്ന് എനിക്ക് മനസ്സിലായാൽ, ഞാൻ അഹം ബ്രഹ്മാസ്മി, ഭഗവത് അംശമാണ്, ഞാൻ ശാശ്വതനാണ്, ഈ ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് ശരീരത്തിൽ നിന്ന് വിഭിന്നനാണ്, ഞാൻ ആധ്യാത്മികനാണ് എന്നുള്ള ശരിയായ അറിവ് എന്നിലുണ്ടായാൽ, ആ ഒരു ജ്ഞാനം ആ ജീവാത്മാവിന് ലഭിച്ചു കഴിഞ്ഞാൽ, ഈ ശരീരത്തിന്റെ ഉള്ളിൽ തന്നെയാണ് ഞാൻ വസിക്കുന്നത് എങ്കിലും എനിക്ക് ശരീരവുമായിട്ട് അകന്നു നിൽക്കുവാൻ സാധിക്കുന്നു. അങ്ങനെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ ഒന്നും തന്നെ എനിക്ക് ബാധിക്കുന്നില്ല. ഇപ്പോൾ എനിക്ക് ബാധിക്കുന്നുണ്ട്. ശരീരം വേദനിക്കുമ്പോൾ ഞാൻ അറിയുന്നു എനിക്ക് വേദനിക്കുന്നു, എനിക്ക് ശരീരം വേദനിക്കുമ്പോൾ. പക്ഷേ ആ ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് എന്ത് സംഭവിച്ചാലും അതൊന്നും തന്നെ ജീവാത്മാവിനെ ബാധിക്കുന്നില്ല. കാരണം ജീവാത്മാവ് ആ ശരീരബോധത്തിൽ നിന്ന് വിട്ടുകഴിഞ്ഞിരിക്കുന്നു, അതിൽ നിന്ന് പുറത്തേക്ക് വന്നു, ശരീരവുമായിട്ട് താദാത്മ്യം പ്രാപിക്കുന്നില്ല. പിന്നെയോ ഞാൻ ആധ്യാത്മികനാണ് എന്നുള്ള അവബോധം ഉണ്ടായിരിക്കുന്നു. ആ ഒരവസ്ഥയാണ് ബ്രഹ്മജ്ഞാനം ലഭിക്കുന്ന അവസ്ഥ. ഭൗതിക ശരീരത്തിന്റെ ഉൽപ്പത്തിയിൽ ഒരു ജീവാത്മാവ് പിറന്നു എന്ന് തോന്നിപ്പോകും. വാസ്തവത്തിൽ ജീവാത്മാവ് ശാശ്വതനാണ്, ജനിച്ചിട്ടുമില്ല. ഭൗതിക ശരീരസ്ഥനാണെങ്കിലും ആത്മാവ് അതീന്ദ്രിയനും സനാതനനുമാണ്, നാശമില്ലാത്തവനും സ്വഭാവേന ആനന്ദമയനാണ് ആത്മാവ്. അപ്പോൾ ആ ഭൗതിക ശരീരവുമായിട്ട് താദാത്മ്യം പ്രാപിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊരു ബന്ധനാവസ്ഥ ജീവാത്മാവിന് ലഭിക്കുന്നത്. ആ ബന്ധനാവസ്ഥയിൽ നിന്ന് മുക്തനായി കഴിഞ്ഞാൽ ശരീരത്തിനുള്ളിലാണെങ്കിലും മുക്താവസ്ഥയിലാണ് ജീവാത്മാവ്. അങ്ങനെ ഒരു അവസ്ഥയിൽ മാത്രമേ ജീവാത്മാവിന് ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കുള്ളൂ. കാരണം ആ ഒരു അവസ്ഥയിൽ ജീവാത്മാവ് ഭൗതികമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളെയും വിച്ഛേദിച്ചിരിക്കുന്നു. ഭൗതികമായിട്ടുള്ള ഒന്നും തന്നെ ജീവാത്മാവിനെ ആകർഷിക്കുന്നില്ല. ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും ഒരു ചെറിയ ആഗ്രഹം ജീവാത്മാവിനുണ്ടെങ്കിലും വീണ്ടും അത് സാധിക്കാനായിട്ട് ശരീരം എടുക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ശരീരസ്ഥനാണെങ്കിലും മുക്താവസ്ഥയിലേക്ക് ഉയരാതെ ജീവാത്മാവിന് ഇവിടെ നിന്നുള്ള മോചനം ലഭിക്കുന്നില്ല. അതെങ്ങനെയാണ് എന്നിവിടെ കൊടുത്തിരിക്കുന്നു. ഭഗവാൻ ആകാശം സർവവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മഭാവം മൂലം മറ്റൊന്നിനോടും കൂടി കലരുന്നതല്ല. അതുപോലെ ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവും ശരീരത്തിൽ ഇരുന്നാലും അതിനോട് ചേരുന്നില്ല. സൂക്ഷ്മഭാവം എന്ന് പറയുമ്പോൾ ഇപ്പോൾ സ്ഥൂല ശരീരത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുള്ളിലുള്ള മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്ന സൂക്ഷ്മ ശരീരത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതിനേക്കാൾ സൂക്ഷ്മമാണത്രേ ജീവാത്മാവ്. അപ്പോൾ അത്രമാത്രം സൂക്ഷ്മമാണ്, അതായത് സ്പിരിച്വൽ ആണ് ജീവാത്മാവ്. അതുകൊണ്ട് ആകാശം എല്ലാ ദിക്കിലും വ്യാപിച്ചിരിക്കുന്നുണ്ടെങ്കിലും ഭൗതികമായിട്ടുള്ള ഒന്നിനോടും അത് കലരുന്നില്ല. അതുപോലെ അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ നിൽക്കുന്നു. അതുപോലെ ജീവാത്മാവ് അതിന്റെ സൂക്ഷ്മഭാവം, സ്പിരിച്വൽ ഐഡന്റിറ്റി, ആധ്യാത്മികത മൂലം ഈ ശരീരത്തിനുള്ളിലാണെങ്കിലും അത് ആധ്യാത്മികത്വം അതിന് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് ശരീരവുമായിട്ട് അത് മിക്സ് ചെയ്യുന്നില്ല. എങ്ങനെ? കൊപ്രയും തേങ്ങയും പോലെ.
ചിരട്ടയുടെ ഉള്ളിൽ കൊപ്രയായി കഴിഞ്ഞാൽ ആ കൊപ്ര ചിരട്ടയുടെ ഉള്ളിലാണെങ്കിലും അത് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നു, ചിരട്ടയിൽ നിന്ന് വിട്ടിട്ട്. എന്നാൽ പച്ചത്തേങ്ങയാണെങ്കിലോ ചിരട്ടയുമായിട്ട് കൂടി ചേർന്ന് നിൽക്കുന്നു. അതുപോലെ ആ ജീവാത്മാവ് ശരീരബോധത്തിൽ നിന്ന് വിട്ടുകഴിഞ്ഞാൽ പിന്നീട് ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ആ ജീവാത്മാവിനെ ബാധിക്കുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പോൾ ജീവാത്മാവിന്റെ അവബോധമാണ് ഈ ശരീരത്തിന് പ്രജ്ഞ അല്ലെങ്കിൽ ബോധം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ബോധത്തിൽ ഇരിക്കുന്നതിന്റെ കാരണം, നമ്മളെല്ലാം അറിയുന്നതിന്റെ കാരണം ആ ജീവാത്മാവിന്റെ ഘടകമായിട്ടുള്ള ആ പ്രജ്ഞ മൂലമാണ്. അപ്പോൾ ജീവാത്മാവിന്റെ തന്നെ ആ പ്രജ്ഞ, അത് ശരിയായിട്ടുള്ള ജീവാത്മാവ് ആത്മീയ അവബോധത്തിലേക്ക് ഉയരുമ്പോൾ ആ അവബോധം പരിശുദ്ധമാകുന്നു. എന്നാൽ ശരീരബോധത്തിലേക്ക് മാറ്റപ്പെടുമ്പോൾ അത് മലീമസമാക്കുന്നു. അതായത് ഞാൻ ഏത് ശരീരത്തിലാണ് ഉള്ളത് ആ ശരീരവുമായിട്ട് അവബോധം താദാത്മ്യം പ്രാപിച്ച് അങ്ങനെ മലീമസമാക്കപ്പെടുന്നു. പക്ഷെ എന്നാലും ആധ്യാത്മിക അവബോധം എന്നുള്ളത് പൂർണ്ണമായിട്ടും പരിശുദ്ധമാണ്. ആ അവബോധമാണ് ശരീരത്തിന് എങ്ങും പ്രകാശം പരത്തുന്നത്. അതായത് ആ ജീവന്റെ തുടിപ്പുണ്ടാകുന്നതിന്റെ കാരണം ഈ അവബോധമാണ് എന്ന്. സൂര്യപ്രകാശം സൂര്യന്റെ സാന്നിധ്യത്തിന് തെളിവാണ് എന്ന പോലെ പ്രജ്ഞ ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ്. ശരീരത്തിൽ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളപ്പോൾ അതിലെങ്ങും പ്രജ്ഞയുടെ പ്രകാശം ഉണ്ടായിരിക്കും. ആത്മാവ് വിട്ടുപോയ ശരീരത്തിന് പ്രജ്ഞ ശേഷിക്കുന്നില്ല, പിന്നീട് ആ ശരീരത്തിന് ബോധം ഉണ്ടാകുന്നില്ല. ആത്മാവ് വിട്ടുപോയി കഴിഞ്ഞാൽ ശരീരം ജഡവസ്തുവായി. അപ്പോൾ ജീവനുള്ളപ്പോൾ, ആത്മാവ് ഉള്ളപ്പോൾ മാത്രമാണ് ശരീരത്തിന് ബോധമുണ്ടാകുന്നത്. ഒരു പ്രത്യേക ശരീരത്തിലെ പ്രജ്ഞയ്ക്ക് മറ്റൊരു ശരീരത്തിലുള്ള പ്രജ്ഞയിൽ പങ്കില്ല. വ്യക്തിഗത ജീവാത്മാവിന്റെ സുഹൃത്ത് എന്ന നിലയിൽ സർവ്വ ശരീരങ്ങളിലും സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാകട്ടെ സർവ്വ ജീവജാലങ്ങളുടെയും ബോധത്തെ ഉൾക്കൊള്ളുന്നു. അതുകൊണ്ട് പരമാത്മാവ് പരമോന്നത പ്രജ്ഞയാണ് പരമാത്മാവിന്റെ. എന്നാൽ നമ്മൾ ജീവാത്മാക്കളുടേതോ വ്യക്തിഗത പ്രജ്ഞ, ഒരു ശരീരത്തെ കുറിച്ചുള്ള അവബോധം മാത്രമേ ആ ജീവാത്മാവിനുള്ളൂ. എന്നാൽ പരമാത്മാവിന് എല്ലാ ശരീരത്തെ കുറിച്ചുമുള്ള അവബോധമുണ്ട്. അങ്ങനെയുള്ള ആ ക്ഷേത്രജ്ഞന്മാർ തമ്മിലുമുള്ള വ്യത്യാസം, ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം, ജീവാത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം, ഈ ഗുണങ്ങൾ എങ്ങനെ ശരീരത്തെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നു എന്നുള്ള അറിവ്, ഇതെല്ലാം ശരിയായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നതിനെയാണ് ജ്ഞാനചക്ഷുഷ, അതായത് ജ്ഞാനദൃഷ്ടി കൊണ്ട്, ആധ്യാത്മിക ദൃഷ്ടിയാൽ നമ്മൾ എല്ലാത്തിനെയും കാണുക എന്നുള്ളത്. ക്ഷേത്രജ്ഞയോരേവം അന്തരം ജ്ഞാനചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ചായേ വിദുര്യാന്തിതേ പരം. ശരീരത്തിനും അതായത് ക്ഷേത്രത്തിനും അതിനെ അറിയുന്നവനും ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ എന്ന ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്ത് എന്ന് അറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പോൾ പരമപദം പോകാനുള്ള വഴിയാണത്. ഇവിടെ നിന്നുള്ള മുക്തിക്കുള്ള വഴി എന്താണ്? ക്ഷേത്രജ്ഞൻ ഈ ശരീരത്തിനുള്ളിൽ ബന്ധനത്തിലാണ് എന്ന് മനസ്സിലാക്കി ഇവിടെ നിന്ന് മുക്തിക്കുള്ള വഴി എന്ത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ആ പ്രക്രിയ നമ്മൾ അവലംബിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും മോക്ഷം ലഭിക്കും എന്ന്. അധ്യായ സംഗ്രഹം ഒരു ശ്ലോകത്തിൽ പറയുകയാണ്. ഇവിടെ ജ്ഞാനത്തിന്റെ കണ്ണുകൊണ്ട് എല്ലാത്തിനെയും കാണുക. ജ്ഞാനചക്ഷുഷ, ഭൗതിക പ്രകൃതിയെ, ജീവാത്മാവിനെ, ഭഗവാനെ, അവ മൂന്നും തമ്മിലുള്ള ബന്ധത്തെ ആ ആധ്യാത്മിക ദൃഷ്ടി കൊണ്ട് നമുക്ക് കാണുവാൻ സാധിച്ചാൽ നമുക്ക് ഇവിടെ നിന്നുള്ള മോചനത്തിന്റെ പ്രക്രിയ എന്ത് എന്ന് മനസ്സിലാകും. അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും മുക്തി ലഭിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ പരമപദം പോകാൻ, ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്ന്. ഈശ്വരനെ പറ്റി കേൾക്കാനും അങ്ങനെ ക്രമേണ ജ്ഞാനം നേടാനും അവസരം നൽകുന്ന സത്സംഗമാണ് വിശ്വാസമുള്ള മനുഷ്യന്റെ പ്രാഥമിക ആവശ്യം. ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിച്ചാൽ ജഡപദാർത്ഥവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താ എന്ന് അയാൾക്ക് തിരിച്ചറിയാൻ കഴിയും. അത് തന്നെ
ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടി. ആധ്യാത്മിക ഗുരു വിവിധ ഉപദേശങ്ങളാൽ ശിഷ്യനെ ജീവിതത്തെ കുറിച്ചുള്ള ഭൗതിക സങ്കല്പത്തിൽ നിന്ന് മുക്തനാകാൻ സഹായിക്കും. അപ്പോൾ ഒരു ഗുരുവിന്റെ സഹായമില്ലാതെ നമുക്ക് ഈ ശരീരം അല്ല നമ്മൾ എന്നുള്ള യഥാർത്ഥ അറിവ് നമുക്ക് കരസ്ഥമാക്കാൻ സാധ്യമല്ല. അവിടെയാണ് ഗുരുവിന്റെ ആവശ്യം. ഭഗവാന്റെ ഉപദേശങ്ങൾ ഭഗവത്ഗീതയിൽ ഉണ്ടെങ്കിലും അത് ശരിയായ വിധത്തിൽ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഒരു ഗുരുവിന്റെ ആ സഹായം തീർച്ചയായിട്ടും അത്യാവശ്യമാണ്. അതുകൊണ്ട് പ്രഭുപാദരുടെ ഉപദേശങ്ങളെ അതേപടി നമ്മൾ ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഈ ആധ്യാത്മിക ജ്ഞാനത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിൽ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയം